ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാകോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് കഴിഞ്ഞ ക്ലാസ്സില് ദേവന്മാരുടെ പ്രാർത്ഥനകളാണ് കണ്ടുകൊണ്ടിരുന്നത്. അതില് 10ാമത്തെ സ്കന്ധത്തില് 2ാം അധ്യായത്തിലെ ശ്ലോകം 26 മുതൽ 41 വരെയുള്ള ശ്ലോകങ്ങളാണ്. നമ്മളിപ്പോ 30 വരെയുള്ള ശ്ലോകങ്ങൾ കണ്ടു. ഇപ്പൊ ബാക്കി ഭാഗങ്ങൾ നമുക്കിന്ന് നോക്കാം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പോൾ ദേവന്മാരുടെ പ്രാർത്ഥനകൾ നമുക്കിന്ന് 31 തൊട്ടുള്ള ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനതാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യമീശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പോ 31ാമത്തെ ശ്ലോകം നമുക്ക്. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വയം സമുത്തീര്യ സുദുസ്തരം ദ്യുമൻ ഭവാർണവം ഭീമമദ്ഭദ്ര സൗഹൃദ ഭവത്പദാംഭോരുഹനാവമത്ര തേ നിധായ യാഥാ സദനുഗ്രഹോ ഭവാൻ. സ്വയം സമുത്തീര്യ സുദുസ്തരം ദ്യുമൻ ഭവാർണവം ഭീമമദ്ഭദ്ര സൗഹൃദ ഭവത്പദാംഭോരുഹനാവമത്ര തേ നിധായ യാഥാ സദനുഗ്രഹോ ഭവാൻ. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുറച്ചുകൂടി മുകളിലേക്ക് ഉയർത്താമോ മാതാജി? ഹാൻഡ് റൈസ് രണ്ടുപേരും കാണുന്നില്ല. ഹരേ കൃഷ്ണ. വിവർത്തനം. ഭാസ്കര തുല്യനായി വിളങ്ങുന്ന ഭഗവാനെ ഭക്തന്റെ അഭീഷ്ടം നിറവേറ്റാൻ എപ്പോഴും തയ്യാറായതിനാൽ അങ്ങയെ കൽപ്പതരു എന്ന് വിളിക്കുന്നു. വാഞ്ച കൽപ്പതരു. ഭീകരമായ സംസാരം സാഗരം തരണം ചെയ്യാൻ അങ്ങയുടെ പാതക പങ്കജങ്ങളെ അഭയം പ്രാപിക്കുന്ന ആചാര്യന്മാർ ഭൂമിയിൽ തന്നെ ആ മാർഗം അവശേഷിപ്പിച്ചിട്ടാണ് പോകുന്നത്. മറ്റു ഭക്തന്മാരുള്ള കരുണയാൽ അവരെ സഹായിക്കാൻ അങ്ങ് ഈ മാർഗം സ്വീകരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. താങ്ക് യു.
ഇവിടെ ഭഗവാന് വാഞ്ചാകൽപ്പത്തരു വാഞ്ചാകൽപ്പത്തരു എന്ന് പറയുമ്പോൾ കൽപ്പത്തരു എന്ന് വിളിക്കുന്നു. കൽപ്പത്തരു കൽപ്പവൃക്ഷമായിട്ടാണ് പറയുന്നത്. അപ്പൊ കൽപ്പവൃക്ഷം എന്ന് പറയുമ്പോൾ എന്താഗ്രഹിച്ചാലും തരുന്ന വൃക്ഷമായിട്ട്. അപ്പൊ ഈ കൽപ്പവൃക്ഷം എന്ന് പറയുമ്പോൾ ഇവിടെ ഭഗവാന്റെ ധാമത്തിൽ എത്തുമ്പോഴാണ് നമുക്ക് ശരിക്കുള്ള കൽപ്പവൃക്ഷം. നമ്മളുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഭൗതികമായിട്ടുള്ള ആഗ്രഹമാകാൻ പാടില്ല. ഭക്തന്മാരുടെ ആഗ്രഹങ്ങൾ സബലീകരിക്കും. ഭക്തന്മാർക്ക് ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, അത് ഭഗവാനെ സേവിക്കുക, ഭക്തരെ ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുക. അപ്പോ ഇവിടെ ഇങ്ങനെ ഒരു പാതയിലേക്ക് കൊണ്ടുവരാനായിട്ട് കൂടുതലായിട്ട് പങ്കുവഹിച്ച വ്യക്തികളാണ് ആചാര്യന്മാർ. ഈ ഭവസാഗരത്തെ തരണം ചെയ്യാനായിട്ട് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കാനായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നത് ആചാര്യന്മാരാണ് നമുക്ക് എങ്ങനെയാണ് ഭഗവാനെ ശരണം പ്രാപിക്കേണ്ടത്, ആ മാർഗം നമുക്ക് പറഞ്ഞു തരുന്നത് ആ ആചാര്യന്മാരാണ്. അപ്പൊ ആ ആചാര്യന്മാരെ ഭഗവാൻ ഭൂമിയിൽ വിട്ടിട്ടുണ്ട് അല്ലെ. ഈ ഭൂമി എന്ന് പറയുന്നത് നമ്മളെ ഈ ഒരു ലോകത്ത്, ഭൗതിക ലോകത്ത് നമ്മൾ വന്നത് നമ്മൾക്ക് ഭഗവാനുമായിട്ട് അകന്നു നിൽക്കാൻ ആഗ്രഹം വന്നതുകൊണ്ടാണ് ഇവിടെ വന്നത്. അപ്പൊ ഇവിടെ വരുമ്പോ ഭഗവാൻ അത് തിരിച്ചു വരാനുള്ള വഴിയും കൂടെ തന്നിട്ടാണ് ഇങ്ങോട്ട് വിട്ടത്. തിരിച്ചു വരാനുള്ള വഴിയാണ് ഗുരു സാധു ശാസ്ത്രം. ഗുരു ഗുരു ആചാര്യന്മാരെ ഭൂമിയിൽ ഭഗവാൻ പറഞ്ഞയച്ചിട്ടുണ്ട്. അവരിൽ നിന്ന് നമ്മൾ എങ്ങനെ തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാനായിട്ട് പഠിക്കണം, അതെല്ലാം അതിനെല്ലാം ഉള്ള വഴി ഭഗവാൻ തന്നിട്ടുണ്ട്. ഹരേ കൃഷ്ണ. കൂടാതെ മറ്റു ഭക്തന്മാരോടുള്ള കരുണയാൽ അവരെ സഹായിക്കാൻ അങ്ങീ മാർഗം സ്വീകരിക്കുന്നു. അപ്പൊ അവരെ സഹായിക്കാനായിട്ട് ഭഗവാനും ഈ ഒരു മാർഗം സ്വീകരിക്കുന്നു പറയുന്നു. അപ്പോ ഇവിടെ എത്ര കാരുണ്യവാന്മാരാണ് നമ്മളുടെ ആചാര്യന്മാർ, അതേപോലെ ഭഗവാനും എത്ര കാരുണ്യവാനാണ്. കാരണം നമ്മളെ തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് കൊണ്ടു ചെല്ലാനായിട്ട് ഈ ആചാര്യന്മാരും ഭഗവാനും കൂടുതൽ ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ നല്ല സീരിയസ് ആയിട്ടുള്ള ഭക്തന്മാരാണെങ്കിൽ അവരെ തിരിച്ചു കൊണ്ടെത്തിക്കാനായിട്ട് ആ നേർവഴി ഭഗവാൻ തരുന്നു, നമുക്ക് കാട്ടിത്തരുന്നു. ഇപ്പം ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്ക് പറഞ്ഞു കൊടുത്ത ആ ഒരു ശ്ലോകമാണ് ചൈതന്യ ചരിതാമൃത മധ്യലീലയിലുള്ളതാണ്. ബ്രഹ്മാണ്ഡേ ഭ്രമിത്തെ കോന ഭാഗ്യവാൻ ജീവ ഗുരുകൃഷ്ണ പ്രസാദേ പായ ഭക്തിലതാ ബീജ്. ഭക്തിലതയുടെ ബീജം കിട്ടുന്ന ഒരു വ്യക്തി ഭക്തിയുത സേവനം ചെയ്യാനുള്ളത്, ആ ഒരു ബീജം ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ടാണ് ലഭിക്കുന്നത്. അപ്പൊ ഒരു ഗുരുവിന്റെ കടമ എന്താണ്? സമയം, കാലം, സാഹചര്യം ഇതൊക്കെ അനുസരിച്ച് എങ്ങനെ ഒരു വ്യക്തിക്ക് ഭക്തിയുത സേവനം ചെയ്യാം, അങ്ങനെ ആ വ്യക്തിയുടെ ഭക്തിയുത സേവനം ഭഗവാൻ സ്വീകരിച്ച് ആ വ്യക്തിയെ തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത് എങ്ങനെ, ഇതെല്ലാം തീരുമാനിക്കുന്നത് ആ ജോലി ചെയ്യുന്നതാണ് ഗുരു. ഗുരു എന്ന് പറയുന്ന ആ പോസ്റ്റ് വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു സ്ഥാനമാണ്. ആ സ്ഥാനത്തിൽ അങ്ങനെ എല്ലാവർക്കും ആ സ്ഥാനം സ്വീകരിക്കാൻ സാധിക്കില്ല. ഉത്തമ ഭക്തരായിട്ടുള്ളവർക്ക് മാത്രമേ ആ ഒരു സ്ഥാനം സ്വീകരിക്കാൻ സാധിക്കുള്ളൂ. അപ്പം പ്രഭുപാദർ നമ്മളുടെ സമയം, ഈ കലിയുഗത്തിലുള്ള ആൾക്കാരുടെ കാലം, ഇപ്പൊ ഉള്ള ഈ ഒരു ജനറേഷനിലുള്ള ആൾക്കാർക്കും ഇനി അങ്ങോട്ട് വരുന്നവർക്കും ഉള്ള സാഹചര്യവും അവരുടെ സമയവും എല്ലാം കണക്കിലെടുത്താണ് അദ്ദേഹം നമുക്ക് 16 മാല പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറഞ്ഞിട്ടുള്ളത് 64 മാല ജപിക്കാനാണ്. പക്ഷെ ഈ 64 മാല നമ്മളെ സംബന്ധിച്ച് അത് പ്രാക്ടിക്കൽ അല്ലാത്തത് കൊണ്ടാണ് ഒരു ദിവസം 16 മാല ജപിക്കുകയും 4 യമനിയമങ്ങൾ പാലിക്കുകയും ചെയ്യാനായിട്ടുള്ള ആ റൂള് നമുക്ക് പ്രഭുപാദർ തന്നു. അപ്പം സമയവും കാലവും സാഹചര്യവും ഒക്കെ അനുസരിച്ച് ഗുരുവിന് ഭക്തിയുത സേവനം എങ്ങനെ ആ വ്യക്തിക്ക് ചെയ്യാൻ പറ്റും അതെല്ലാം പറഞ്ഞു തരാൻ ഗുരുവിന് സാധിക്കും. അപ്പൊ ഈ ഒരു ഭക്തിലത കിട്ടുന്നത് വളരെ വളരെ അപൂർവമായിട്ടേ കിട്ടുള്ളൂ. ഒരുപാട് ജന്മങ്ങൾ നമ്മൾ പല പല ബ്രഹ്മാണ്ടങ്ങൾ തോറും കറങ്ങി കറങ്ങി ജനിച്ചു മരിച്ച് അവസാനം ഏറ്റവും ഭാഗ്യമുള്ള ഒരു വ്യക്തിക്കാണ് ഈ ഭൗതിക ലോകത്ത് ഒരു ഗുരുവിനെ സ്വീകരിക്കാൻ സാധിക്കുന്നത്. ആ ഗുരു ആ വ്യക്തിയെ
ട്രെയിൻ ചെയ്യും. എങ്ങനെയാണ് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യേണ്ടത് അത് പഠിപ്പിച്ചു കൊടുത്ത് അങ്ങനെ ആ വ്യക്തി ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം അത് പാലിച്ച് ഭഗവത് ധാമത്തിലേക്ക് ഭഗവാന്റെ പ്രീതി സമ്പാദിച്ച് ഭഗവത് ധാമത്തിലെത്താൻ സാധിക്കും. അപ്പോ ഈ ശാസ്ത്രങ്ങൾ എങ്ങനെ ശാസ്ത്രത്തിൽ പറഞ്ഞതനുസരിച്ച് ആചാര്യന്മാർക്ക് നമ്മളെ നിർദ്ദേശിക്കുന്നത് ആചാര്യന്മാരുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളല്ല. എല്ലാം എങ്ങനെയാണ് ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്ന ആചാര്യനാണ്. അപ്പം ആചാര്യൻ തന്റെ ഗുരുവിലൂടെ പഠിച്ചതും ഗുരു പറയുന്നത് എന്താണ് എല്ലാം ശാസ്ത്രം അനുസരിച്ചാണ്. ശാസ്ത്രത്തിൽ പറയുന്നതനുസരിച്ച് ശാസ്ത്രം റെഫറൻസ് വെച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യുന്നത്. ഭക്തിയുത സേവനം ചെയ്യുന്നതെല്ലാം ശാസ്ത്രങ്ങൾ പറഞ്ഞനുസരിച്ച്, അല്ലാതെ എനിക്കിങ്ങനെ തോന്നി അതുകൊണ്ട് ഇത് ചെയ്യുന്നു അങ്ങനെയല്ല. ശാസ്ത്രപ്രകാരം നമുക്ക് ഗുരു എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരുന്നു. അപ്പം ഗുരുവിന്റെ ഒരു ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഈ ശാസ്ത്രത്തെ എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കുക, ശാസ്ത്രജ്ഞാനം എല്ലാവർക്കും കൊടുക്കുക. അതിനാണ് രൂപ ഗോസ്വാമി തന്റെ ഈ ഒരു പാത സ്വീകരിക്കുന്ന ഭക്തന്മാർക്ക് വേണ്ടി ഭക്തി രസാമൃത സിന്ധു എന്ന പുസ്തകം രൂപ ഗോസ്വാമി തന്നു. അതേപോലെയാണ് ഒരു ആചാര്യൻ ചെയ്യേണ്ടത്. ഇനി വരുന്ന ഈ വ്യക്തികൾക്ക് പതീതരായിട്ടുള്ള ആത്മാക്കളെ ഇതിലേക്ക് കൊണ്ടുവരുത്താൻ അവർക്ക് ഈ ബുക്കിന്റെ ഈ പുസ്തകം ഭക്തി ശാസ്ത്രം ജ്ഞാനം വേണം. അതാണ് നമ്മളുടെ പ്രീച്ചിങ് മൂവ്മെന്റില് പ്രഭുപാദരുടെ ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം ഇതെല്ലാം നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. അതൊരു ആചാര്യന്റെ ഒരു ഡ്യൂട്ടിയാണ്, കടമയാണ് എല്ലാരിലും ആ ശാസ്ത്രജ്ഞാനം എത്താൻ. അപ്പൊ ഇന്ന് നമ്മൾ ലോകമെമ്പാടും കോടിക്കണക്കിന് കോപ്പികളാണ് ഭഗവത്ഗീത ഇപ്പൊ നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ ഒരു കുറെ നോക്കുമ്പോ മിക്കവരുടെ വീട്ടിലും ഭഗവത്ഗീത കാണും. അത് പ്രഭുപാദരുടെ ഭഗവത്ഗീതയായിരിക്കും. എന്നാൽ ഈ പ്രഭുപാദരുടെ ഭഗവത്ഗീതയുടെ പ്രത്യേകത അത് ഇപ്പൊ നമ്മൾ വായിക്കുന്നില്ല, അടച്ചു വെച്ചിരിക്കുകയാണെങ്കിലും അത് ഇന്നല്ലെങ്കിൽ നാളെ ആ വീട്ടിലുള്ള താമസിക്കുന്ന ആ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും അത് പ്രയോജനം ചെയ്യുന്നതാണ്. അപ്പോ അതുകൊണ്ട് നമ്മൾ അവര് വായിക്കുന്നില്ല, ഇനി അവർക്ക് കൊടുക്കുന്ന അങ്ങനെ ചിന്തിക്കാതെ നമ്മൾ കൂടുതൽ ഈ പ്രഭുപാദരുടെ ബുക്ക് ശ്രീമദ് ഭഗവത്ഗീത അത് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. അപ്പോ അത് ഒരു ഭക്തന്റെ ഒരു ഗുരുവിന്റെ ഒരു കടമയാണ് ഇങ്ങനെ കൂടുതൽ ആൾക്കാരിലേക്ക് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് ശാസ്ത്രങ്ങൾ നമ്മൾ കൊടുക്കുന്നത്, ശാസ്ത്രജ്ഞാനം കൊടുക്കുന്നത്. അപ്പം ഭക്തന്മാർ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? 4 യമനിയമങ്ങൾ പാലിക്കണം, 16 മാല ജപിക്കണം. ഇതാണ് നമുക്ക് നമ്മളുടെ നമ്മളുടെ പരംഗുരു ആയിട്ടുള്ള ശ്രീല പ്രഭുപാദർ നമ്മളോട് ഉപദേശിച്ചിട്ടുള്ളത്. അപ്പൊ 4 യമനിയമങ്ങൾ ഏതൊക്കെയാണ്? ഹരേ കൃഷ്ണ. വെജിറ്റേറിയൻ, മത്സ്യമൊക്കെ കഴിക്കുക, പരസ്ത്രീകളായിട്ടുള്ള ബന്ധം പാടില്ല, ലഹരി പദാർത്ഥം, ചൂതാട്ടം ഒഴിവാക്കുക. അപ്പൊ ഈ 4 കാര്യങ്ങൾ നമ്മൾ പാലിക്കണം. അപ്പം പ്രഭുപാദര് മെയിനായിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത് എവിടെയാണ്? അമേരിക്കയിലാണ്. അവിടെ ഉള്ളവർക്ക് ഇതിനെക്കുറിച്ച് ഒരു ജ്ഞാനവും ഇല്ല. അവരിതെല്ലാം ഈ 4 യമനിയമങ്ങൾ ഒന്നും പാലിക്കാത്ത ആൾക്കാരായിരുന്നു. അവർക്ക് നാമം ജപിക്കാനും അറിയില്ല. അപ്പോ അങ്ങനെയുള്ള ആ സ്ഥലത്ത് പോയിട്ടാണ് പ്രഭുപാദർ അവരെ എങ്ങനെയാണ് മാറ്റിയത്? അദ്ദേഹത്തിന്റെ ശുദ്ധഭക്തനാണ്. ആ ശുദ്ധഭക്തന്റെ നാവിൽ നിന്ന് വന്ന ഹരേ കൃഷ്ണ മഹാമന്ത്രം നാമം ജപിപ്പിക്കും. ആ നാമം കേട്ട് അവർക്ക് ഇത് എന്താന്ന് അറിയാതെ തന്നെ ആ ഒരു നാമജപം കേട്ട് അദ്ദേഹത്തിന്റെ കീർത്തനം കേട്ട് അതിൽ ആകൃഷ്ടരായിട്ട് വന്നവരാണ്. അങ്ങനെ അത് കേട്ട് അവര് നാമം ജപിക്കാൻ തുടങ്ങി. അവരിൽ മാറ്റമുണ്ടായി. അങ്ങനെ അവരെല്ലാരും വലിയ ഭക്തരായിട്ട് മാറി. അപ്പോൾ ഈ ഒരു നമ്മളുടെ ഗുരു നിർദ്ദേശിച്ചിട്ടുള്ള ഈ കാര്യങ്ങൾ നമ്മൾ പാലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ നമ്മളോട് നമുക്ക് എല്ലാ സംരക്ഷണവും തരും. ആ ഭഗവാൻ ഈ ഭക്തരെ സ്വീകരിക്കും. അപ്പം ഈ പറഞ്ഞ 4 യമനിയമങ്ങൾ പാലിക്കുക, കൂടാതെ 16 മാല നാമം ജപിക്കുക.
നമ്മൾ നാമം ജപിച്ചുകൊണ്ട് മാത്രം ഇരുന്നാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട എന്ന് ചിന്തിക്കുന്നത് അത് പ്രാക്ടിക്കൽ അല്ല. ഹരിദാസ് താക്കൂർ 24 മണിക്കൂറും ഒരു ദിവസം 3 ലക്ഷം ഹരിനാമമാണ് ചൊല്ലുന്നത്. അതായത് 192 മാല എല്ലാ ദിവസവും ചൊല്ലും. അതുപോലെ നമുക്ക് ഇരിക്കാൻ സാധിക്കില്ല, അതൊക്കെ ഉയർന്ന ഭക്തരാണ്. അപ്പം പ്രാക്ടിക്കലായിട്ട് എങ്ങനെ ചെയ്യണം, അതുകൊണ്ടാണ് പ്രഭുപാദർ 16 മാല ജപിക്കുക. അതിനുശേഷം ഭക്തിയുത സേവനമായിട്ട് എല്ലാവർക്കും ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, പ്രീച്ച് ചെയ്യുക, മറ്റുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക, വേറെ സേവകളൊക്കെ ചെയ്യുക. അങ്ങനെ സേവകൾ ചെയ്ത് ഇതിൽ മുഴുകിയിരിക്കണം. അല്ലാതെ ഫുൾ ടൈം നമുക്ക് നാമം ജപിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ പോലുള്ള പതീതരായിട്ടുള്ള ആൾക്കാർക്ക് അത് പ്രാക്ടിക്കൽ അല്ല. അങ്ങനെ നാമം ജപിക്കുന്നത് കാരണം നമ്മളുടെ മനസ്സ് കോൺസെൻട്രേറ്റ് ചെയ്യാതെ നാമം ജപിക്കുമ്പോൾ ആ നാമജപം അപരാഗത്തോടു കൂടിയുള്ള നാമമായി മാറുകയാണ്. നമ്മൾ ശ്രദ്ധയോടെ 16 മാല ജപിക്കുക. 16 എന്നല്ല, അതിൽ കൂടുതൽ 32 മാലയും ഒക്കെ ജപിക്കുന്നവരുണ്ട്, 64 ജപിക്കുന്നവരുണ്ട്. ബാക്കിയുള്ള സമയങ്ങളിൽ അവർ ഭക്തിയുത സേവനത്തിൽ കൂടുതൽ മുഴുകിയിരിക്കും. അപ്പം ആചാര്യന്മാര് നമുക്ക് ഇതാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ ആചാര്യന്മാർ എന്ത് നിർദ്ദേശിച്ചോ അതുപോലെ നമ്മൾ പാലിക്കുക. അപ്പൊ ആ ആചാര്യനെ നമ്മൾ സേവിക്കണം. ഭഗവാന്റെ പ്രതിനിധിയാണ് ആചാര്യൻ. ആചാര്യന്റെ കാൽപാദം നമ്മൾ വണങ്ങി അദ്ദേഹത്തെ സേവനം ചെയ്യുകയാണ് ചെയ്യേണ്ടത്. കൂടാതെ നമ്മുടെ ഭക്തിയിൽ ഉയരണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ആചാര്യന്റെ കീഴിൽ സേവനം ചെയ്ത് അദ്ദേഹത്തിൽ നിന്ന് ചോദിച്ചു മനസ്സിലാക്കി അദ്ദേഹത്തെ പ്രണമിച്ച് സേവ ചെയ്യുക. കൂടാതെ ഭക്തസംഘത്തിലിരിക്കുക. അങ്ങനെ നിന്നാൽ തീർച്ചയായിട്ടും ഈ ഭവസാഗരത്തിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ മുക്തി ലഭിച്ച് നമുക്ക് ഈ ഒരു ജന്മം തന്നെ സാഫല്യമാക്കാൻ സാധിക്കും. ഈ ജന്മത്തിൽ തന്നെ നമുക്ക് ഭഗവത് പ്രേമത്തിലെത്താനും ഭഗവാന്റെ അടുത്ത് പോകാനും സാധിക്കണമെങ്കിൽ ആചാര്യനെ സ്വീകരിക്കുക, അദ്ദേഹത്തിന്റെ കാൽപാദത്തിൽ സേവനം ചെയ്യുക, കൂടാതെ ഭക്തരുമായിട്ടുള്ള സംഘം ചേരുക. അപ്പൊ ഭക്തരുമായിട്ടുള്ള കൂട്ടത്തിൽ ഇരിക്കുമ്പോൾ നമുക്ക് വേറെ ചിന്തകളൊന്നുമില്ല. നമ്മൾ ഈ ഭൗതികവാദികളുമായിട്ടുള്ള സംഘത്തിൽ ഇരിക്കുമ്പോഴാണ് നമുക്ക് ബാക്കിയുള്ള ചിന്തകൾ വന്ന് നമ്മൾ ഭഗവാനെ മറക്കുന്നത്. ഭക്തസംഘത്തിലാകുമ്പോൾ നമ്മൾ എപ്പോഴും ഭഗവാനെ ചിന്തിക്കും. അപ്പൊ നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് ഡീവിയേറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ തന്നെ വേറൊരു ഭക്തൻ വന്ന് നമ്മളടുത്ത് പറയും, ഇത് ചെയ്യണ്ടേ എന്ന് പറഞ്ഞ് നമ്മൾ ഭക്തിയുത സേവനത്തിലേക്ക് നമ്മളെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതില്ല നമ്മൾ ഒറ്റയ്ക്ക് ഭക്തി ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നടക്കുന്നതല്ല. ഒറ്റയ്ക്ക് ഭക്തി ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. നമുക്ക് ഭക്തന്മാരുടെ സംഘത്തിലൂടെ മാത്രമേ ഭക്തി ചെയ്യാൻ സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണ. നമുക്കിനി 32ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. യേനേരവീന്ദാക്ഷ വിമുക്തമാനിന സ്ത്വയ്യസ്തഭാവാദ വിശുദ്ധ ബുദ്ധയഃ ആരുഹ്യ കൃച്ഛ്രേണ പരം പദം തഥാ പതന്ത്യതോ നാദൃതയുഷ്മദം ക്രയാ. യേനേരവീന്ദാക്ഷ വിമുക്തമാനിന സ്ത്വയ്യസ്തഭാവാദ വിശുദ്ധ ബുദ്ധയഃ ആരുഹ്യ കൃച്ഛ്രേണ പരം പദം തതഃ പതന്ത്യതോ നാദൃതയുഷ്മദം ക്രയഃ. പങ്കജാക്ഷി മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഒരു ഇത് പറയാനുണ്ടായിരുന്നു. മാതാജി പറഞ്ഞില്ലേ പുസ്തകമൊക്കെ ആൾക്കാർ വാങ്ങിച്ചത്. ഞാൻ 20 വർഷം മുന്നേ വാങ്ങിച്ചതായിരുന്നു ഭഗവത്ഗീത. എനിക്ക് ഒരു പ്രഭുജി ട്രെയിനിൽ തന്നതായിരുന്നു. അതിപ്പോ 22ലാണ് ആ ബുക്ക് യൂസ് ചെയ്തത്. ഭഗവാന്റെ 20 വർഷം. അത് 2 ബുക്ക് ഹിന്ദി ബുക്കായിരുന്നു. അപ്പൊ ഒന്ന് എന്റെ ഫ്രണ്ടിനെയും കൊടുത്തു, ഒന്ന് ഞാനും ഉപയോഗിച്ചു. ആ 20 വർഷം ആലോചിച്ച് നോക്കിയിട്ട് എന്റെ അമ്പലത്തിന്റെ ഉള്ളിൽ തന്നെ വെച്ചിനി, എവിടെയും വേറെ വെച്ചില്ല. അതെ അതെ, അതാണ് എന്തായാലും അത് അത് ആർക്കെങ്കിലും അത് പ്രയോജനപ്പെടും എന്നുള്ളതാണ്. ഇപ്പൊ എന്റെ ഫ്രണ്ടും വായിക്കാൻ തുടങ്ങി. അല്ലേ? ഫ്രണ്ടും വായിക്കാൻ തുടങ്ങിയില്ലേ? ഓ, അവരും വായിക്കാൻ തുടങ്ങി. ഞാൻ ഡൽഹിയിലായിരുന്നു. അപ്പൊ ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് വരുമ്പോഴാണ് ഒരു പ്രഭുജി തന്നത് ഞങ്ങൾക്ക്. അപ്പൊ അന്നൊന്നും ഇത്ര ഇതില്ലല്ലോ, 20 വർഷം മുന്നേ. അതൊരു ആലോചിച്ച് നോക്കിയിട്ട് ഒരു പുറത്തുള്ള ഒരു പ്രഭുജി ആയിരുന്നു. അന്നൊക്കെ ഒരു ബുക്സ് നമുക്ക് തരുമ്പോ നമ്മൾ ഒരു അയ്യോ നമുക്ക് വേണ്ട, നമുക്ക് ഇതൊന്നും വായിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു പറഞ്ഞത്. അങ്ങനെ അത് ഇപ്പൊ അത് ഒരു കാര്യമായി. അതിനുശേഷം മലയാളമൊക്കെ വായിച്ചത്. അതെ അതെ, ഇപ്പൊ നമ്മള് അതാണ് പ്രഭുപാദരുടെ ബുക്കിന്റെ അതൊരു മാജിക് ആണ്, ഒരു ബോംബാണെന്ന് പറയും. ആ ബോംബ് എപ്പോ വേണേലും പൊട്ടും,
ചിലർക്ക് ആ നേരത്തെ എത്തിക്കും, ചിലർക്ക് താമസിച്ചായിരിക്കും. പക്ഷെ ആ എന്തായാലും ഇത് അതാ പറഞ്ഞെ. പൊട്ടോസ് അത് പൊട്ടും. അതിന്റെ കവർ ഞാൻ അതല്ല 20 വർഷം കഴിഞ്ഞിട്ടാണ് അതിന്റെ പ്ലാസ്റ്റിക്കിന്റെ കവർ പോലും പൊട്ടിച്ചത്. ഈ 22-ല്. ഹരിപോൽ. ഹരേ കൃഷ്ണ മതേ. നമുക്ക് സമയമായി. ഹരേ വിവർത്തനം. എപ്പോഴും ഭഗവാനെ പാതാരബിന്ദങ്ങളിൽ അഭയം തേടുന്ന ഭക്തർക്ക് പുറമെ ഭക്തരില്ലെങ്കിലും മോക്ഷത്തിനായി വിവിധ മാർഗം സ്വീകരിച്ചിരിക്കുന്നവരുമുണ്ടല്ലോ. അവർക്ക് എന്താണ് സംഭവിക്കുക എന്ന് ചിലർ ചോദിച്ചേക്കാം. ഇതിന് ഉത്തരമായി ബ്രഹ്മാവും മറ്റ് ദേവന്മാരും പറഞ്ഞു, അല്ലയോ അരവിന്ദനായ ഭഗവാനെ, ഉയർന്ന പദവിയിലെത്താൻ വേണ്ടി കഠിനമായ തപസ്സുകളും വ്രതങ്ങളും അനുഷ്ഠിക്കുന്നു. ഭക്തിയില്ലാത്ത ചിലർ സ്വയം ജീവാമുക്തരാണെന്ന് കരുതിയേക്കാം. പക്ഷേ അവരുടെ ബുദ്ധി പരിശുദ്ധമല്ല. അവർ സങ്കല്പിച്ചിട്ടുണ്ടായിരിക്കുന്ന ഉന്നത സ്ഥാനത്ത് നിന്ന് നീ പതിക്കും. കാരണം അവർ അങ്ങയുടെ പാതാരബിന്ദങ്ങളെ മാനിക്കുന്നില്ല. ഹരേ കൃഷ്ണ മാധവി. താങ്ക് യു. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പോൾ ഇവിടെ പറയുന്നത് യോഗികൾ, കർമ്മികൾ, ജ്ഞാനികൾ, പിന്നെ ചില പൊളിറ്റീഷ്യൻസ്, പിന്നെ ശൂന്യവാദികൾ, അവ്യക്തിഗതവാദികൾ, ഇവരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവരെല്ലാരും ചിന്തിക്കുന്നത് എന്താണ്? അവരൊന്നും ഭക്തരല്ല, അവരാരും ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിച്ചവരല്ല. അവര് വിചാരിക്കുന്നത് ഞങ്ങൾ ചെയ്യുന്ന ഈ തപശ്ചര്യകളുടെ ബലത്തിൽ ഞങ്ങൾക്ക് മുക്തരായി എന്ന് ചിന്തിക്കുന്നു. പക്ഷേ ഭഗവാന്റെ കാൽപാദത്തിൽ ശരണം പ്രാപിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തി വേറെ എന്തൊക്കെ ചെയ്താലും അവര് തെറ്റായിട്ട് ഊഹിക്കുകയാണ് ഞങ്ങൾ മുക്തരായി. അവര് കൂടിപ്പോയാൽ എന്ത് ചെയ്യും? അവര് ഉയർന്ന ലോകങ്ങളിൽ പോവാം, ചിലപ്പോ സ്വർഗലോകത്തിലോ അതിലുപരിയായിട്ടുള്ള ലോകങ്ങളിലെത്താം, അല്ലെങ്കിൽ ബ്രഹ്മജ്യോതി വരെ എത്താം. അവർക്കെല്ലാം നിപതനം ഉണ്ടാകും. അവർ എല്ലാരും വീണ്ടും തിരിച്ചു ഭൂമിയിലേക്ക് ജനിക്കേണ്ടി വരും. അവർ ചിന്തിക്കുന്ന പോലെ അവർക്ക് ഏറ്റവും ഉയർന്ന സ്ഥാനം, ആ മുക്തി അവർക്ക് ലഭിക്കുകയില്ല. അപ്പൊ ഇവിടെ ഒരു പ്രൂഫാണ്, ഇവിടെ ദേവന്മാര് പറയുകയാണ് അഭക്തർ എന്ന് പറഞ്ഞാൽ ഭഗവാന് ശരണം പ്രാപിക്കാത്തവരെല്ലാരും അഭക്തരാണ്. അതായത് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ. അത് ഭഗവാൻ കൃഷ്ണനാണ്. അദ്ദേഹത്തിന്റെ ഭക്തനാകിയിട്ടില്ലാത്ത എല്ലാരും അഭക്തരാണ്. അല്ലയോ അരവിന്ദ നയന ഭഗവാനെ, ഉയർന്ന പദവിയിൽ എത്താൻ വേണ്ടി കഠിനമായി തപസ് വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നു. ഭക്തിയില്ലാത്ത ചിലർ സ്വയം ജീവൻ മുക്തരാണെന്ന് കരുതും. പക്ഷേ അവരുടെ ബുദ്ധി പരിശുദ്ധമല്ല. അല്ലെ? നമ്മളെ ഭഗവത്ഗീതയിലും പഠിക്കുന്നുണ്ട്, അബുദ്ധയ എന്ന് പറയുന്നുണ്ട്. കൂടാതെ അവര് അല്പമേധസ, അല്പബുദ്ധിയുള്ളവരാണ്. മറ്റു ദേവീദേവന്മാരെ ആരാധിക്കുന്നവർ അല്പബുദ്ധികളാണ്. പിന്നെ എന്താ ഈ ഇംപേഴ്സണലിസ്റ്റ് ആയിട്ടുള്ള മായാവാദികൾ, അവ്യക്തവാദികൾ, ഇവരെയൊക്കെ അബുദ്ധയ എന്ന് പറയുന്നുണ്ട്. കാരണം അവര് ആ ഏറ്റവും ഉയർന്ന ഭഗവത് സാക്ഷാത്കാരത്തിൽ എത്തുന്നില്ല. അവർക്ക് ഭഗവാൻ ആരാന്ന് അറിയില്ല. അപ്പോൾ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർ, അവർക്കൊരിക്കലും ഭഗവാന്റെ അടുത്തെത്താനോ ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തി നേടാനോ സാധിക്കുകയില്ല. അവർ ജ്ഞാനിയായാലും കർമ്മിയായാലും യോഗിയായാലും ആരുമായാലും. നമ്മൾ ഈ ഭക്തിയുത സേവനത്തിൽ വരുന്നതിന് മുമ്പേ ചില ആൾക്കാർ പറയും കർമ്മമാണ് എല്ലാം, കർമ്മം ചെയ്താൽ മതി, അവനവന്റെ കർമ്മം ചെയ്യുക, കർമ്മം പ്രതീക്ഷിക്കാതെ കർമ്മം ചെയ്യാൻ പറയും. പക്ഷെ ആ ഒരു പ്രോസസ്സിൽ ചെയ്യുമ്പോഴും അവരങ്ങ് ഭക്തിയിലേക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ജനന മരണത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കില്ല. ചിലർ പറയും മറ്റുള്ളവരെ സഹായിക്കുന്നതാണ് ഏറ്റവും വലിയ കർമ്മം, പരസേവനമാണ്, ഹ്യൂമാനിറ്റേറിയൻ ആക്ടിവിറ്റി. അവരെയൊക്കെ നമ്മളെ സമൂഹത്തിൽ അവർ ഉയർത്തി കാണിക്കും. പക്ഷെ അതൊന്നും നമ്മളെ ഈ പരമപദത്തിൽ എത്തിക്കില്ല. അതൊക്കെ നമ്മൾ ചെയ്യുന്ന പുണ്യപ്രവൃത്തികളായി മാറത്തേ ഉള്ളൂ. പുണ്യപ്രവൃത്തികൾ ചെയ്താൽ നമ്മളുടെ ആ പുണ്യം അനുഭവിക്കാനായിട്ട് നമ്മൾ ഉയർന്ന ഗ്രഹത്തിലേക്ക് പോകും, അവിടം വരെ എത്താൻ സാധിക്കും. ഈ പറയുന്ന ഉയർന്ന ഗ്രഹവും ഭൗതിക ലോകത്തുള്ള ഒരു ഗ്രഹമാണ്. അവിടെയും നാശമുണ്ട്. എന്നേക്കുമായി നിൽക്കുന്ന ഒരു സ്ഥലമല്ല അവിടെ. അവിടെ പോയാലും നമ്മൾ വീണ്ടും തിരിച്ച് വീഴേണ്ടി വരും. അപ്പോൾ എന്നാൽ എന്നിൽ ശരണം പ്രാപിക്കുന്നവർക്ക് പിന്നെ തിരിച്ചു വരേണ്ടി വരില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു മുക്തി ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഭക്തരാകണം. അപ്പോ ഇതിപ്പം ഇന്നത്തെ കേസിൽ തന്നെ സമൂഹത്തിൽ തന്നെ നമ്മൾ കാണാം, പല ആൾക്കാരും ഉയർന്ന ഭൗതിക ലോകത്ത് തന്നെ വലിയ പൊസിഷനിൽ ഇരിക്കും.
പക്ഷെ ആ വലിയ പൊസിഷനിൽ ഇരുന്നാൽ തന്നെ എത്രയോ പേര് ആ പൊസിഷനിൽ നിന്ന് വീണു പോയിട്ടുണ്ട്. വലിയ ബിസിനസ്സിൽ ഉയർന്നു നിൽക്കുന്നവർക്ക് തന്നെ ചിലപ്പോൾ ബിസിനസ്സിൽ എന്തെല്ലാം നഷ്ടം വന്ന് അവര് വീണ്ടും താന്നു പോകുന്നുണ്ട്. അപ്പൊ ഈ കാണുന്നതെല്ലാം ക്ഷണികമാണ്. ഒരുപാട് നാളിങ്ങനെ നിൽക്കാൻ പറ്റില്ല. ഉയർന്ന രാജ്യത്തെ ഭരിക്കുന്ന വ്യക്തികളായിട്ട് നിന്നാലും അവര് കുറെ നാള് കഴിഞ്ഞ് അവരുടെ ആ സ്ഥാനത്ത് നിന്ന് പോയേ മതിയാവൂ. അതാണ് ഈ പ്രകൃതിയുടെ സ്വഭാവം. അതാണ്, നമുക്കൊന്നും പെർമനന്റ് ആയിട്ട് കിട്ടില്ല. അശാശ്വതമാണ് ഈ ഭൗതിക ലോകത്തുള്ള ഏത് സ്ഥാനമാനങ്ങളും നമുക്ക് കിട്ടുന്ന ധനവും. നമ്മളുടെ ഈ ശരീരം പോലും അശാശ്വതമാണ്. ഈ ശരീരം നമ്മൾ ഒരിക്കൽ വെടിഞ്ഞു പോകേണ്ടതാണ്. അപ്പോ ഈ ഇതിലൊക്കെ ആസക്തരായിട്ട് നിൽക്കുന്ന ആൾക്കാർ, അവരുടെ ബുദ്ധി എന്താണ്? അവരുടെ ബുദ്ധി ശുദ്ധമല്ലാത്ത ബുദ്ധിയാണ്. അവിശുദ്ധ ബുദ്ധയ എന്നും പറയും. അവിശുദ്ധ ബുദ്ധയ. അപ്പൊ ശാസ്ത്രങ്ങൾ പറയുന്നു ഈ ഭഗവാൻ വിഷ്ണുവിന്റെ വിഷ്ണുവിനെ പ്രാപിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യജന്മത്തിൽ, വിഷ്ണുവിനെ അല്ലെ നമ്മളെ കൃഷ്ണനെ പ്രാപിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യജന്മത്തിൽ ഒരു വ്യക്തിയുടെ ഏറ്റവും പരമോന്നതമായിട്ടുള്ള ലക്ഷ്യം. അവിടെയാണ് അവൻ പരിപൂർണനാകുന്നത്. എന്നാൽ ഇന്ന് ജനങ്ങൾക്ക് അത് അറിയില്ല. എല്ലാരും പല വഴിയിൽ തേടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാരും സന്തോഷം കിട്ടാനായിട്ട് പല പല കാര്യങ്ങളില് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിലര് ഭൗതികമായിട്ടുള്ളതില് ആസക്തിയായി അതിൽ കൂടി സന്തോഷം കിട്ടാൻ ശ്രമിക്കുന്നു. ചിലർക്ക് ഭൗതികതയിലൊക്കെ വിരക്തിയായിരിക്കും. എന്നാൽ അവർക്ക് ആസക്തി ചിലര് ലഭിക്കുന്നത് മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ ഉള്ള സന്തോഷം ലഭിക്കുന്നതിലായിരിക്കും. അതും എല്ലാം ശരീരബോധത്തിലാണ്. എന്നാൽ മറ്റു ചിലർ യോഗികളായിട്ടുള്ളവർ ഇതെല്ലാം ഉപേക്ഷിച്ച് അവർക്ക് ജ്ഞാനം കിട്ടുന്നതിലുള്ള ആനന്ദമായിരിക്കും. അപ്പൊ ഇതെല്ലാം എന്താണ്, പല പല വഴികളിൽ പോവാണ്. ആ നേരെയുള്ള ഭഗവത് ഭക്തിയിലേക്ക് പോകുന്ന ആ യഥാർത്ഥമായിട്ടുള്ള നമ്മളുടെ ലക്ഷ്യത്തിലേക്കല്ല ഇതൊന്നും പോകുന്നത്. ഇത് ഡീവിയേറ്റ് ചെയ്ത് പോവാണ്. നമ്മളുടെ ലക്ഷ്യത്തിൽ നിന്ന് മാറിപ്പോകുന്നതാണ് ഇങ്ങനെയുള്ള ചിന്താഗതികൾ. നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്താലും, എത്ര വലിയ തപശ്ചര്യ ചെയ്താലും, ഭഗവാനിലേക്ക് ലക്ഷ്യമാക്കാതെ ചെയ്യുന്നതെല്ലാം എന്താണ്, വെറുതെ നഷ്ടമാണ്. അവരൊന്നും നേടുന്നില്ല. നേടുന്നതെല്ലാം ക്ഷണികമായിട്ടുള്ള വസ്തുക്കൾ മാത്രമേ അവർക്ക് ലഭിക്കുന്നുള്ളൂ. കാരണം അവർക്ക് അറിയില്ല എന്താണ് യഥാർത്ഥമായിട്ടുള്ള ലക്ഷ്യം. ഇപ്പൊ ധ്രുവ മഹാരാജാവിന് എന്തായിരുന്നു ആഗ്രഹം? ധ്രുവ മഹാരാജാവിന് ആദ്യത്തെ ആഗ്രഹം എന്തായിരുന്നു? ഭഗവാനെ പ്രാർത്ഥിക്കാൻ പോകുന്നു. ആ സമയത്ത് എന്തായിരുന്നു ലക്ഷ്യം? അച്ഛന്റെ മടിയിലിരിക്കണോ? അച്ഛന്റെ മടിയിൽ രാജ്യം പിടിച്ചെടുക്കണമെന്നില്ല. രാജ്യം അത്രയ്ക്ക് ആയിട്ടില്ലല്ലോ. കുട്ടിക്ക് അഭക്ഷണല്ലേ വേണ്ടിയെന്ന് വിചാരിച്ചത്. പക്ഷെ മാതാജി സമൃദ്ധ സിന്ധുവിൽ അങ്ങനെ പറയുന്നില്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ പറയാം, ഇതെന്താണെന്ന് വെച്ചാല് ഇപ്പം ധ്രുവ മഹാരാജാവിന്റെ പിതാവിന്റെ മടിയിൽ ഇരിക്കാനായിട്ട് പോയപ്പോ പിതാവിന്റെ സുരുചിയും സുനീതി. അപ്പം രണ്ടാം ഭാര്യയുടെ മകനെ മടിയിലിരുത്തിയപ്പോൾ ആദ്യത്തെ ഭാര്യയുടെ മകന് മടിയിലിരിക്കാൻ ആഗ്രഹം വന്ന് ചെല്ലുന്നു. അപ്പൊ ധ്രുവൻ ചെല്ലുമ്പോൾ ഉത്തമനെ മടിയിരുത്തിയിരിക്കുന്നു. എനിക്കും ഇരിക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്താണ് ഉത്തമന്റെ അമ്മ എന്താ പറയുന്നത്? നീ പോയി നാരായണനെ പ്രാർത്ഥിക്കൂ. അടുത്ത ഒരു ജന്മം കൂടെ എന്റെ ഗർഭത്തിൽ നിന്ന് വരാനായിട്ട് പ്രാർത്ഥിക്കൂ. അല്ലാതെ നിനക്ക് ഇവിടെ ഇരിക്കാൻ ഒരു യോഗ്യതയില്ല എന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ, 5 വയസ്സുള്ള കുട്ടിയാണ്, ആ കുട്ടിയെ ഒരുപാട് മാനസികമായിട്ട് വേദനിച്ചു. കുട്ടി കരഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്ത് ചെന്നപ്പോൾ അമ്മ പറഞ്ഞു, ശരിയാ മോനെ, നീ നാരായണനെ പ്രാർത്ഥിക്കൂ. അപ്പൊ ആ കുട്ടിക്ക് അപ്പോ ഒരു വാശിയായിരുന്നു. അതിന്റെ ആഗ്രഹം അച്ഛന്റെ മടിയിരിക്കണം എന്നുള്ള ലക്ഷ്യത്തിലല്ല പ്രാർത്ഥിക്കാൻ പോയത്. അച്ഛനെയും മുത്തച്ഛനേക്കാളും ഉയർന്ന സ്ഥാനം എനിക്ക് ലഭിക്കണം. ആരാണ് മുത്തച്ഛൻ? മുത്തച്ഛൻ ആരാണ്? ധ്രുവന്റെ. ഹരേ കൃഷ്ണ. ബ്രഹ്മാവ്. ബ്രഹ്മാവിനേക്കാൾ ഉയർന്ന സ്ഥാനം എനിക്ക് വേണം എന്നുള്ള ചിന്തയിലാണ് പോകുന്നത്. അപ്പൊ ആ ഒരു ഭൗതിക ആഗ്രഹത്തിന് വേണ്ടിയാണ് കുട്ടി ഭഗവാനെ പ്രാർത്ഥിക്കാനായിട്ട് കാട്ടിൽ പോകുന്നതും
അപ്പൊ ആ 5 വയസ്സുള്ള കുട്ടി പോകുന്നു. അവന്റെ ആ ദൃഢനിശ്ചയം കണ്ടിട്ട് നാരദൻ പരീക്ഷിക്കുന്നു. നീ കൊച്ചു കുട്ടിയാണ്, ഇവിടൊക്കെ പോകണോ, നീ തിരിച്ചു വീട്ടിൽ പോകൂ എന്നൊക്കെ പറയുന്നു. പക്ഷെ അത്ര ദൃഢനിശ്ചയത്തോടെ ആ ക്ഷത്രിയന്റെ ആ ഉം, ആ ധൈര്യത്തോടു കൂടിയാണ് കുട്ടി പോയത്. അങ്ങനെ നാരദ മഹർഷി അവന് നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അതനുസരിച്ച് 6 മാസം കൊണ്ട് അവന് ഭഗവാനെ ദർശിക്കാൻ സാധിച്ചു. അപ്പോ ഭഗവാനെ ദർശിച്ചതിന് ശേഷം ധ്രുവൻ എന്താണ് പറയുന്നത്? ഭഗവാനെ എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട. ഞാനൊരു കണ്ണാടി ചില്ലാണല്ലോ, പൊട്ടിയ കണ്ണാടി ചില്ലാണല്ലോ ആഗ്രഹിച്ചത്. ഭഗവാനെ കണ്ടപ്പോൾ പിന്നെ ഭൗതികമായിട്ടുള്ള ഒന്നിനോടും അദ്ദേഹത്തിന് ആഗ്രഹം വന്നില്ല. എനിക്ക് ഭൗതികമായിട്ടുള്ള ഒരു അനുഗ്രഹവും വേണ്ട. പക്ഷെ ഭഗവാൻ അവന്റെ ആഗ്രഹം, ഭൗതികമായിട്ടുള്ള ആഗ്രഹം ഉള്ളത് കൊണ്ട് അവന് പിതാവിനേക്കാളും ഉയർന്ന സ്ഥാനം, പിതാവിനല്ല മുത്തച്ഛനെ, അതായത് ബ്രഹ്മാവിനേക്കാളും ഉയർന്ന ലോകമായിട്ട് ധ്രുവലോകം തന്നെ, ഒരു ലോകം തന്നെ സൃഷ്ടിച്ച് ധ്രുവന് കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷെ ധ്രുവന് അതിലൊരു ലജ്ജയുണ്ട്. താൻ എന്തിനാണ് അങ്ങനെ ചോദിച്ചത്, താൻ എത്ര മൂഢനാണ്, ഇത്രയും ഭഗവാനെ കണ്ടു കഴിയുമ്പോൾ പിന്നെ വേറെ ഭൗതികമായിട്ടുള്ള ഒന്നും ആഗ്രഹിക്കാൻ തോന്നുകില്ല. അപ്പൊ താൻ അത്രയും മൂഢനായിട്ടാണല്ലോ ഇങ്ങനെ ഒരു ആഗ്രഹം താൻ മനസ്സിൽ വെച്ചത് എന്ന് ധ്രുവന് തന്നെ ഒരു പശ്ചാത്താപം തോന്നുന്നുണ്ട്. അപ്പോ ഇവിടെ നമ്മൾ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അത് എവിടെ ആരോട് ചോദിക്കണം? അത് ഭഗവാൻ. ഇപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹം ഉണ്ടെങ്കിലും ഭഗവാനിലാണ് നമ്മൾ ചോദിക്കുന്നതെങ്കിൽ ഭഗവാൻ അറിയാം നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് എന്താണ്. ഭഗവാൻ തന്നെ നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങളെ ഇല്ലാതാക്കി ഭഗവത് ഭക്തരാക്കി മാറ്റും. എന്നാൽ നമ്മളുടെ ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടി മറ്റ് ദേവീദേവന്മാരടുത്ത് പോയി ചോദിക്കുമ്പോൾ നമുക്ക് ആ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ തരും. ഈ പറയുന്ന ദേവീദേവന്മാരും മറ്റു ദേവീദേവന്മാരും അവരും ഈ ലോകത്ത് ശാശ്വതമല്ല. അപ്പൊ അവര് തരുന്ന വരങ്ങളും ശാശ്വതമുള്ള വരങ്ങളല്ല തരിക. അപ്പോ ഭഗവാൻ നമുക്ക് തരുന്ന അനുഗ്രഹവും മറ്റു ദേവീദേവന്മാര് നമുക്ക് തരുന്ന അനുഗ്രഹവും, അതിന് ഉദാഹരണമായിട്ട് നമ്മൾ ഭൗതിക ലോകത്ത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ അമ്മയും അച്ഛനും നമുക്ക് തരുന്ന ഗിഫ്റ്റും, അതേസമയം നമ്മളുടെ തൊട്ടടുത്ത വീട്ടിലെ ആന്റി അല്ലെങ്കിൽ നമ്മളുടെ വേറെ ആന്റിമാര് വരുമ്പോൾ തരുന്നത്. അപ്പൊ അത് ഒരു ശരിക്കും നടന്ന ഒരു ഇതാണ്. ഒരു ബ്രാഹ്മൺ ഫാമിലിയിലുള്ള ഒരു ഭക്തന്റെ ഒരു ബ്രാഹ്മൺ ആയിട്ടുള്ള ഒരു അച്ഛന്റെ മകൾക്ക് ഇങ്ങനെ ജീൻസും ടോപ്പും ഇങ്ങനെ ചെറിയ ഉടുപ്പൊക്കെ ഇട്ട് നടക്കാനാണ് ആഗ്രഹം. അപ്പൊ അച്ഛൻ പറഞ്ഞു, അരുത്, നീ അത് ചെയ്യരുത്, അത് നമ്മളുടെ കൾച്ചറിന് ചേർന്നതല്ല, അതുകൊണ്ട് അത് വാങ്ങിച്ചു തരില്ല. അപ്പൊ അച്ഛൻ അത് അറിയാം, മോക്കത് നല്ലതല്ല, അതുകൊണ്ട് അച്ഛൻ അത് കൊടുക്കില്ല. എന്നാൽ ഈ പെൺകുട്ടിയുടെ അങ്കിൾ അങ്ങ് അമേരിക്കയിലുള്ള അങ്കിളാണ്. അപ്പൊ അങ്കിള് മോകളുടെ ആഗ്രഹം കണ്ടിട്ട് അങ്കിൾ അത് വാങ്ങിച്ചു കൊടുക്കും. അപ്പൊ ഇതിൽ ശരിക്കും അത് യഥാർത്ഥ സ്നേഹം ആർക്കാണ്? അച്ഛനാ. കാരണം അച്ഛനറിയാം മകളുടെ നല്ലതെന്താണ്, അതനുസരിച്ചേ കൊടുക്കും. അതുപോലെയാണ് ഭഗവാൻ. നമ്മൾ വിചാരിക്കും, ചില ആൾക്കാർ പറയും, കൃഷ്ണനെ പ്രാർത്ഥിച്ച ഒരുപാട് പരീക്ഷണങ്ങളാണ്, കൃഷ്ണന്റെ അടുത്ത് പോയാൽ നമുക്കൊന്നും കിട്ടത്തില്ല. എന്താണ്? കൃഷ്ണനറിയാം നമുക്ക് ഏതാണ് ബെസ്റ്റ്, നമുക്ക് നല്ലതല്ലാത്തത് നമ്മൾ ആഗ്രഹിച്ചാൽ ഭഗവാൻ അത് തരില്ല. എന്നാൽ മറ്റ് ദേവീദേവന്മാര് ഈ അങ്കിളിനെ പോലെയാണ്. അതായത് നമ്മൾ എന്ത് ഭൗതികമായിട്ട് ആഗ്രഹിച്ചാലും ആ സമയത്തെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ളത് അങ്കിളും ആന്റിമാരും ചെയ്തു കൊടുക്കുന്ന പോലെ മറ്റ് ദേവീദേവന്മാര് നമുക്ക് ചെയ്തു തരും. പക്ഷെ അതും ആ ദേവീദേവന്മാരും സ്വതന്ത്രരല്ല, ഭഗവാന്റെ സാങ്ഷനോട് കൂടിയാണ് തരുന്നത്, അല്ലെ? എന്നാൽ ഭഗവാന്റെ അടുത്ത് നേരിട്ട് ചെല്ലുമ്പോൾ ഭഗവാൻ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള, നമുക്ക് നല്ലത് മാത്രമേ ഭഗവാൻ തരികയുള്ളൂ. അത് ഫ്യൂച്ചറിൽ നമുക്കത് എങ്ങനെയായിരിക്കും എന്ന് ചിന്തിക്കും. മറ്റ് ദേവീദേവന്മാരെ ആരാധിക്കുമ്പോൾ നമുക്ക് ആ സമയത്തുള്ള ഭൗതിക ആഗ്രഹം കാണും. പക്ഷെ ആ ഭൗതികമായിട്ടുള്ള ലാഭം നമുക്ക് കിട്ടുമ്പോൾ ചിലപ്പോൾ അത് നാളെ നമുക്ക് പ്രശ്നം വരുത്താം. എന്നുവെച്ചാൽ ആ ഒരു ഭൗതിക കാര്യം ആ സമയത്ത് നമുക്ക് സന്തോഷം തരുമെങ്കിലും പിന്നീട് അത് നമുക്ക് വേദന തരുന്നതായിരിക്കും. അതിനെക്കുറിച്ച് മറ്റ് ദേവീദേവന്മാർ ചിന്തിക്കില്ല. അത് ഭഗവാൻ നമുക്കറിയാം. ഇത് നമുക്ക് ഇപ്പം നല്ലതായിരുന്നെങ്കിലും നാളെ അത് നമുക്ക് ദോഷം ചെയ്യുമെന്ന് ഭഗവാൻ അറിയാവുന്നത് കൊണ്ട് ഭഗവാൻ അത് നമുക്ക് തരില്ല, ഉടനെ തരില്ല. അപ്പൊ നമ്മൾ വിചാരിക്കും, ആ ദേവീദേവന്മാരാണ്
ഉയർന്നത്, അവര് അതാണ് ശരിക്കുമുള്ള പരമോന്നത എന്ന് തെറ്റിദ്ധരിച്ച് വഴിതെറ്റി പോകുന്ന ആൾക്കാരുമുണ്ട്. അപ്പൊ എല്ലാരും ഈ ഭൗതിക ലാഭത്തിന്റെ പുറകെയാണ്. പക്ഷെ ഇതൊന്നുമല്ല, ഇതൊക്കെ വെറും എന്താണ്, പൊട്ടിയ കണ്ണാടിച്ചില്ല് പോലെയാണ്. ധ്രുവ മഹാരാജ് പറയുന്ന പോലെ ആ പരമസത്യത്തിലെ അറിഞ്ഞ് ഭഗവാൻ തന്നെ നേരിട്ട് വരുമ്പോ പിന്നെ എന്താണ് നമുക്ക് ഭൗതികമായിട്ടുള്ളത്? ഒന്നിനോടും ഒരു താല്പര്യം തോന്നുകയില്ല. ഹരേ കൃഷ്ണ. നമുക്ക് 33ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തഥാനതേ മാധവ താവകാ ക്വചിത് ഭ്രശ്യന്തി മാർഗാ ത്വയി ബദ്ധ സൗഹൃദാ ത്വയാഭിഗുപ്താ വിചരന്തി നിർഭയാ വിനായകാനീകപമൂർധനുസ്സു പ്രഭോ തഥാനതേ മാധവ താവകാ ക്വചിത് പ്രശ്യന്തി മാർഗാ ത്വയി ബദ്ധ സൗഹൃദാ ത്വയാഭിഗുപ്താ വിചരന്തി നിർഭയാ വിനായകാനീകപമൂർധസു പ്രഭോ. വത്സല മാതാജി, ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വിവർത്തനം. അല്ലയോ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ, അങ്ങയിൽ പൂർണ്ണ പ്രേമമുള്ള ഭക്തന്മാർ ഭക്തിമാർഗത്തിൽ നിന്ന് വല്ലപ്പോഴും വ്യതിചലിച്ചു പോയാലും ഭക്തിഹീനരെ പോലെ അവർ അധപ്പതിക്കില്ല. കാരണം അങ്ങ് അവരെ പരിരക്ഷിക്കുന്നു. ശത്രുക്കളുടെ ശിരസ്സുകളിൽ ഭയമില്ലാതെ കാൽവച്ച് ഭക്തിമാർഗത്തിൽ അവർ മുന്നേറുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാധവ. മാധവ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? മാധവ. ലക്ഷ്മീപതി. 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 എന്ന് പറയുന്നത് മാതാ ലക്ഷ്മി. ലക്ഷ്മി ദേവി എന്ന് പറഞ്ഞാൽ എല്ലാ ഐശ്വര്യ ദേവതയാണ് ലക്ഷ്മി ദേവി. അപ്പം ലക്ഷ്മി ദേവിയുടെ പതിയായിട്ടുള്ളവൻ. അപ്പം അതാണ് ഇവിടെ മാധവ എന്ന് പറയുന്നത്. അപ്പോ ഇവിടെ പരമപുരുഷനോട് പറയാണ്, അങ്ങയിൽ പൂർണ്ണ പ്രേമമുള്ള ഭക്തന്മാർ ഭക്തിമാർഗത്തിൽ നിന്നും വല്ലപ്പോഴും വ്യതിചലിച്ചു പോയാലും ഭക്തിഹീനരെ പോലെ അവർ അധപ്പതിക്കില്ല. കാരണം അങ്ങ് അവരെ പരിരക്ഷിക്കുന്നു. ശത്രുക്കളുടെ ശിരസുകളിൽ ഭയമില്ലാതെ കാൽവെച്ച് ഭക്തിമാർഗത്തിൽ അവർ മുന്നേറുന്നു. ഇതിന് സമാനമായിട്ട്, അതായത് ഭക്തന്മാർക്ക് എന്തെങ്കിലും വീഴ്ച പറ്റിയാലും ഭഗവാൻ അവരെ സംരക്ഷിക്കും. അത് ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകത്തില് പറയുന്നുണ്ട്. ഏതാന്ന് പറയാം. എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന് പറയുന്ന ശ്ലോകം ഏതാന്ന് പറയാൻ പറ്റും? 9ാം അധ്യായത്തിൽ പറയുന്നതാണ്. കൗന്ദേയ, നീ ഉറക്കെ പ്രഖ്യാപിക്കൂ, എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല. അതാണ് ഇവിടെയും പറയുന്നത്. കൗന്ദേയ ജാനേഹി നമേ ഭക്ത പ്രണശ്യതി. എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന് പറയുന്നു. അപ്പൊ അതാണ്, ഭക്തന്മാർക്ക് വീഴ്ച സംഭവിക്കില്ല. അഥവാ എപ്പോഴെങ്കിലും വീഴ്ച സംഭവിച്ചാലും ഭഗവാൻ അവരെ സംരക്ഷിക്കും. കാരണം ഭഗവാൻ അത്രയും സ്നേഹമാണ് ഭക്തന്മാരോട്. ആ ഭക്തന്മാരെ ഏത് വിധേനയും അവരെ തിരിച്ചു കൊണ്ടെത്തിക്കാൻ ഭഗവാൻ സംരക്ഷിക്കും. ഇപ്പോൾ ഈ കൃഷ്ണാവബോധം മറ്റ് വെസ്റ്റേൺ കൺട്രീസിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അവിടെ ഒരുപാട് ആൾക്കാർ ഇതിനെതിരെ കേസ് കൊടുത്തു. ഇവര് എന്താണ്, ബ്രെയിൻ വാഷ് ചെയ്യുകയാണ്, ഇവിടെയുള്ള യൂത്തിനെയൊക്കെ കൺവേർട്ട് ചെയ്യുകയാണ് എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു. അപ്പൊ ഇങ്ങനെയൊക്കെ പ്രശ്നം വരുമ്പോഴും, സാധാരണ കേസ് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് വർഷങ്ങൾ ഇങ്ങനെ നീണ്ടു കൊണ്ടുപോകും. പക്ഷെ അവിടെയും ഭഗവാൻ അവരെ സംരക്ഷിച്ചു. ആ കേസിൽ ഇവർക്ക് തന്നെ, ഈ കൃഷ്ണാബോധത്തിലുള്ള ഭക്തന്മാർക്ക് തന്നെയാണ് വിജയം കിട്ടിയത്. അപ്പൊ അവിടെ ഭഗവാൻ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ പോലും ഭഗവാൻ അവരെ സംരക്ഷിക്കും. കാരണം ഈ ഭക്തന്മാരെന്ന് പറഞ്ഞാൽ പൂർണ്ണമായി ജീവിതം ഭഗവാന് സമർപ്പിച്ച് നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഭക്തന്മാർക്ക് എന്തെങ്കിലും വീഴ്ച വരുത്താൻ ഭഗവാൻ സമ്മതിക്കില്ല. ഭഗവാൻ തീർച്ചയായിട്ടും അവരെ സംരക്ഷിക്കും. അതാണ് കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കുകയില്ല.
ഇനി നമ്മളുടെ ഭാഗവതത്തില് പല കേസിലും ഭക്തർക്ക് വീഴ്ച പറ്റിയിട്ടുള്ളത് എവിടൊക്കെയാണെന്നൊന്ന് ഒന്ന് ഓർത്ത് പറയാം. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാല് ഒരു രാജാവ് ആനയായി മാറി അല്ലെ? ഇന്ദ്രദ്യുമ്ന രാജാവ് ഗജേന്ദ്രനായിട്ട് മാറി. അവിടെ ഒരു ശാപം കിട്ടി മാറിയതാണ്. പക്ഷെ ഗജേന്ദ്രനായി മാറിയെങ്കിലും എന്താണ് അവിടെ സംഭവിച്ചത്? ആ ഗജേന്ദ്രനെ പൂർവ്വജന്മ സ്മൃതി ഉണ്ടായി. പൂർവ്വസ്മൃതി ഉണ്ടായല്ലേ? ആ ഗജേന്ദ്രനെ ആ മുതല വന്ന് കടിച്ചപ്പോഴും അതിന് ആ സമയത്ത് കഴിഞ്ഞ ജന്മത്തിൽ താൻ ഭക്തി ചെയ്തതിന്റെ ആ ഓർമ്മ അദ്ദേഹത്തിനുണ്ടായി. അങ്ങനെ ഭഗവാനെ പ്രാർത്ഥിച്ചു. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ ജന്മത്തിൽ തന്നെ അദ്ദേഹത്തിന് ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിച്ചു. ഇനി ചിത്രകേതു രാജാവിന് എന്താ സംഭവിച്ചേ? നമ്മള് ചിത്രകേതു രാജാവിന്റെ ഇതെല്ലാം പ്രാർത്ഥനകളൊക്കെ കണ്ടതാണ്. ചിത്രകേതു രാജാവ് അടുത്ത ജന്മം ആരായി മാറി? ഓർമ്മയുണ്ടോ ആർക്കേലും? രാക്ഷസനായിട്ടല്ലേ മാതാജി? ആ വൃത്രാസുരനായിട്ട് ചിത്രകേതു രാജാവിന് ഒരു ദിവസം അദ്ദേഹം തന്റെ ഗന്ധർവ ലോകത്തില് അവിടുത്തെ ഉയർന്ന സ്ഥാനമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അപ്പൊ അവിടെ ഇങ്ങനെ വിമാനത്തിലൂടെ യാത്ര ചെയ്തു, ഭാര്യമാരുമൊത്ത് യാത്ര ചെയ്തപ്പോഴാണ് അദ്ദേഹം കാണുന്നത് മഹാദേവൻ മടിയിൽ പാർവതി ദേവിയെ ഇരുത്തി മറ്റ് ഭക്തന്മാർക്ക്, അവിടെ നാരദൻ, വ്യാസൻ, അങ്ങനെ പല ഉയർന്ന മഹർഷിമാരും ഭക്തന്മാരും എല്ലാരും ഇരിക്കുമ്പോൾ അവർക്ക് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ ഇത് കണ്ടപ്പോൾ ഇദ്ദേഹം ചിരിച്ചത് മറ്റൊന്നും ചിന്തിച്ചല്ല, ഇത്രയും പേരുടെ സദസ്സില് ഭാര്യനെ മടിയിലിരുത്തി ചേർത്ത് നിർത്തി ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അദ്ദേഹം എത്ര വിരക്തിയോടുകൂടിയാണ് ഇരിക്കുന്നത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കി ചിരിച്ചു. അപ്പം മഹാദേവൻ അത് കാര്യമായിട്ട് എടുത്തില്ല. പക്ഷെ പാർവതി ദേവിക്ക് അത് സഹിച്ചില്ല. തന്നെ കളിയാക്കി. അതുകൊണ്ട് ശപിക്കുകയാണ്, നീ ഒരു അസുരനായി മാറട്ടെ. അപ്പൊ എന്താണ് ചിത്രകേതു രാജാവ് വന്ന് പറയണത് പാർവതി ദേവിയുടെ അടുത്ത്? അമ്മേ എന്ന് പറഞ്ഞ അത് ഞാൻ 2 കൈ നീട്ടി സ്വീകരിക്കുകയാണ്. എന്താ ആ ഒരു ശ്ലോകത്തിൽ പറയും, എന്ത് നരകം, എന്ത് സ്വർഗം, എന്ത് ശാപം, എന്ത് അനുഗ്രഹം, എല്ലാം ഭഗവാന്റേതല്ലേ? ഭഗവാനെ ശരണം പ്രാപിക്കുന്നതല്ലേ ഏറ്റവും ഉയർന്നത്? അപ്പൊ ഇതെല്ലാം ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കും. ഇത് ഈ ഒരു അദ്ദേഹത്തിന്റെ ഈ റിപ്ലൈ കേട്ട് പാർവതി ദേവി അതിശയിച്ചു പോയി. അപ്പോഴാ മഹാദേവൻ പറയുന്നത്, അതാണ് ഭഗവാൻ ഭക്തന്മാർക്ക് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. അങ്ങനെ അദ്ദേഹം വൃത്രാസുരനായിട്ട് ജനിച്ചു. വൃത്രാസുരനായിട്ട് ഇന്ദ്രന്റെ കൈയാൽ വധിക്കപ്പെട്ടു. പക്ഷേ അവിടെ ശരിക്കും ഭൗതികമായിട്ട് നോക്കുമ്പോൾ വിജയം ഇന്ദ്രനാണ്. പക്ഷെ ആത്മീയമായിട്ട് ആരാണ് വിജയിച്ചത്? ആ വധിക്കപ്പെടുമ്പോഴും അദ്ദേഹം അതീന്ദ്രിയമായിട്ട് ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ആണ് അദ്ദേഹം തന്റെ ശരീരം വെടിയുന്നത്. അപ്പൊ ഭഗവാൻ ഇങ്ങനെ ഒരു ശാപം ഇദ്ദേഹത്തിന് ലഭിച്ചെങ്കിലും അത് പെട്ടെന്ന് തന്റെ ഭക്തന്മാരെ തിരിച്ചു കൊണ്ടെത്തിക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ ഈ ഒരു ശാപം കിട്ടിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരുപാട് നാള് അദ്ദേഹം ഇതുപോലെ ഭാര്യമാരുമൊത്ത് ഇങ്ങനെ തന്നെ ജീവിച്ചു പോയേനെ. അതുപോലാണ് ഇന്ദ്രദ്യുമ്ന രാജാവിന് ഗജേന്ദ്രനായിട്ടൊരു ശാപം കിട്ടിയില്ലെങ്കിൽ ഒരുപാട് നാൾ അദ്ദേഹം തപസ് ചെയ്തു പോകേണ്ടി വന്നേനെ. ഇനി നമ്മള് മറ്റൊരു കേസ് കണ്ടു. ഭരതരാജാവ് തന്റെ രാജ്യമെല്ലാം ഉപേക്ഷിച്ചു, കാട്ടിൽ പോയി ഭഗവാനെ ധ്യാനിക്കാനായിട്ട് പോയതാണ്. പക്ഷെ ആരിൽ ആകർഷണനായി? മാൻപേടയിൽ ആകർഷണം. പക്ഷെ ആ മാൻപേടയിൽ ആകർഷണനായി. അവിടെയും ഭക്തൻ എന്താണ്, ഒരു വീഴ്ച പറ്റിയല്ലേ? ഭഗവാനെ ധ്യാനിക്കുന്നതിന് പകരം അദ്ദേഹം ആ മാനിനെ കുറിച്ച് ചിന്തിച്ചാണ് തന്റെ ശരീരം വെടിഞ്ഞത്. അപ്പൊ നമ്മൾ ഭഗവത്ഗീതയിലെ ശ്ലോകത്തിൽ പറയുന്നു, യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കലേവരം. അല്ലെ, അവസാന നിമിഷം നമ്മൾ എന്താണോ സ്മരിക്കുന്നത്, മരിക്കുന്ന സമയത്ത് അതായിരിക്കും നമ്മൾ അടുത്ത ജന്മം എടുക്കുക. അങ്ങനെ അദ്ദേഹം അടുത്ത ജന്മം മാനായെങ്കിൽ പോലും അദ്ദേഹത്തിന് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ആ മാനിന്റെ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് കഴിഞ്ഞ ജന്മം ഓർമ്മയുണ്ടായിരുന്നു. താനും ഭഗവാനുമായിട്ടുള്ള ബന്ധം അദ്ദേഹത്തിന് മാന്റെ ശരീരത്തിൽ അറിയായിരുന്നു. അങ്ങനെ ആ മാൻ തന്റെ മാതാപിതാക്കളെ വെടിഞ്ഞിട്ട്
അമ്മയെ വെടിഞ്ഞിട്ട് നേരെ ഒരു ആശ്രമത്തിലാണ് പോയി അന്തേവാസിയായി. അതിന് പരിസരത്താണ് ആ മാൻ നിന്നതും. അവിടുത്തെ ഭക്ത സംഘത്തിൽ നിന്ന് അദ്ദേഹം ആ ശരീരം, ഈ മാനിന്റെ ശരീരം വെടിയുകയും അടുത്തതൊരു ബ്രാഹ്മണനായിട്ട് ജഡഭരതനായിട്ട് ജനിക്കുകയും ചെയ്തു. ആ ജന്മം അദ്ദേഹം ഒരു നിമിഷം പോലും വേസ്റ്റ് ചെയ്തില്ല. ഓരോ നിമിഷവും എങ്ങനെ ഭക്തിയുത സേവനത്തിൽ ഭഗവാനിൽ മാത്രം കേന്ദ്രീകരിക്കുന്ന രീതിയിൽ താൻ എങ്ങനെ ജീവിതം മുന്നോട്ട് പോകും എന്നുള്ള ചിന്തയില് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു മണ്ടനായിട്ടും മൂഢനായിട്ടും ഒക്കെ നിന്നെങ്കിലും അദ്ദേഹം ഫുൾ ടൈം ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്തിയുത സേവനം ശുചിനാം ശ്രീമതാം ദേഹേ യോഗപൃഷ്ടോഭിജായതേ. അപ്പൊ അതാണ് നമ്മള് ഭക്തിയില് കുറച്ച് ഭക്തി എന്ന് പറഞ്ഞാൽ സ്വല്പം അഭ്യാസ്യ ധർമ്മസ്യ ത്രായതേ മഹതോഭയ. ഭക്തിയിൽ ഒരിക്കലും ഒരു നഷ്ടവും ഇല്ല. നമ്മൾ എത്ര പെർസെന്റേജ്, നമ്മൾ 1% ചെയ്താൽ പോലും ആ 1% നമ്മളുടെ കൂടെ ഈ ജന്മം കംപ്ലീറ്റ് ചെയ്യാൻ 1% ചെയ്യാൻ പറ്റിയോളെങ്കിലും അടുത്ത 2% കൂടി ചെയ്യാനുള്ള 1% കഴിഞ്ഞ് ചെയ്യാനുള്ള അവസരം നമുക്ക് അടുത്ത ജന്മം കിട്ടും. മിനിമം നമുക്കൊരു മനുഷ്യ ജന്മം ഉറപ്പായിട്ടും കിട്ടും നമ്മള് ഈ ഒരു ഭക്തിയില് നാമം ജപമൊക്കെ ചെയ്യാൻ തുടങ്ങി. കാരണം ഈ നാമം ജപിക്കാന്ന് പറഞ്ഞാൽ വളരെ ഒരുപാട് ഭാഗ്യം ചെയ്തവർക്ക് മാത്രമേ നമ്മളുടെ നാവില് നാമജപം വരുന്നത് തന്നെ അത് അപൂർവമായിട്ടുള്ളവർക്കേ വരികയുള്ളൂ. എത്രയോ ജന്മം നമ്മള് തപശ്ചര്യ ചെയ്തതിന്റെ ഒക്കെ ഫലമായിട്ടാണ് ഈ നാമം നമ്മളുടെ നാവിൽ വരുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോ ഭക്തിയില് ഒട്ടും ഒരിക്കലും നഷ്ടമില്ല. നമ്മൾ ഈ ഒരു ജന്മം ഒരുപാട് നാള് ഭക്തിയുത സേവനം ഭക്തി ചെയ്തു. പക്ഷെ നമുക്ക് ഈ ജന്മം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് അടുത്ത ജന്മം ഒരു ഭക്തന്റെ കുടുംബത്തിൽ ഒരു ഭക്തനായിട്ട് ജനിക്കാൻ പറ്റും. ഭക്തിയുത സേവനം ചെയ്യുന്ന കൃഷ്ണാവബോധത്തിലുള്ള മാതാപിതാക്കളുടെ കുട്ടിയായിട്ട് ജനിക്കാനുള്ള അവസരം കിട്ടും. ഇനി നമ്മൾ കുറച്ചു നാള് ചെയ്തു, പക്ഷെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത ജന്മം എന്തായിരിക്കും? നമുക്ക് ചിലപ്പോൾ ഉയർന്ന ബ്രാഹ്മണിക്കൽ ഫാമിലിയിലോ അല്ലെങ്കിൽ നല്ല വെൽത്തി ആയിട്ടുള്ള സാമ്പത്തികമായിട്ട് ഉയർന്ന ഫാമിലിയിലോ നമുക്ക് ജനിക്കാനുള്ള അവസരം കിട്ടും. കാരണം നമുക്ക് ഭക്തിക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം അവിടെ നമുക്ക് കിട്ടും. ഇപ്പം നല്ല സാമ്പത്തികമായിട്ടുള്ള കുടുംബത്തിൽ ജനിച്ചാൽ ശരിക്കും നമുക്ക് വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കണ്ട, വേറെ ടെൻഷൻ ഒന്നും ഇല്ല. നമ്മുടെ ആവശ്യത്തിന് പൈസയുണ്ട്. അപ്പൊ ആ പൈസ വെച്ച് നമുക്ക് ഭക്തിയുത സേവനം ചെയ്യാനുള്ള സാഹചര്യം തന്നിട്ടുണ്ട്. വീണ്ടും അവിടെ നമുക്കൊരു സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിട്ടുണ്ട്. നമുക്കിത് ചൂസ് ചെയ്യാം, ചൂസ് ചെയ്യാതിരിക്കാം. ഭക്തിയിലേക്ക് വരാനുള്ള പല സാഹചര്യങ്ങൾ ഭഗവാൻ നമുക്ക് തരും ആ ജീവിതത്തിൽ. അപ്പൊ അതില് നമ്മള് അക്സെപ്റ്റ് ചെയ്യുക, മുന്നോട്ട് പോവുക. അപ്പൊ നമ്മൾ വിജയിച്ചു. അപ്പൊ നമ്മൾ ആ ജനിച്ച സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഭക്തിയുത സേവനം ചെയ്യാൻ സാധിക്കും. അങ്ങനെ കൂടുതൽ കൂടുതൽ പുരോഗമിച്ച് നമുക്ക് ഈ ഒറ്റ ജന്മം കൊണ്ട് തന്നെ നമുക്ക് ഭഗവാനിലേക്ക് എത്താനുള്ള അവസരമുണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കും. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അധപ്പതിക്കില്ല. ഭക്തിഹീനനെ പോലെ ഒരിക്കലും ഭക്തന്മാർക്ക് ഭക്തിയിൽ വ്യതിചലിച്ചാലും ഭഗവാൻ തിരിച്ച് നമ്മളെ പിടിച്ചു കൊണ്ടുവരും. ഭഗവാൻ അത്രയും കാരുണ്യവാനാണ്. ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടവരാണ് ഭഗവാന്റെ ഭക്തന്മാർ. അല്ലാതെ ഒരു ശത്രുവിനെ പോലെ പിടിച്ച് ഉപേക്ഷിക്കുകയില്ല ഭഗവാൻ. നമ്മളെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് ഭക്തിയുത പാതയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഭഗവാൻ തന്നെ നമ്മളെ സഹായിക്കും. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്വം വിശുദ്ധം ശ്രയതേ ഭവാൻ സ്ഥിതൗ ശരീരിണാം ശ്രേയോപായനം വപു വേദക്രിയായോഗ തപസ്സമാധിഭിർ തവാർണയം തവാർഹണം യേന ജന സമീഹത്തെ. അനിത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വിവർത്തനം. ഭഗവാനെ ലോകപരിപാലന വേളയിൽ അങ്ങ് നിരവധി അവതാരങ്ങൾ എടുക്കുന്നു. അവയ്ക്കൊക്കെ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതമായ ദിവ്യ ശരീരങ്ങളാണുള്ളത്. ഇങ്ങനെ പ്രത്യക്ഷപ്പെടുമ്പോൾ അനുഷ്ഠാന ക്രിയകൾ, അഷ്ടാംഗയോഗം, തപസ്, വ്രതങ്ങൾ, ഒടുവിൽ ഭഗവത് ചിന്തയിൽ മുഴുകി നിർവൃതി അനുഭവിക്കുന്ന സമാധി എന്നിങ്ങനെ വേദങ്ങൾ നിർദ്ദേശിക്കുന്ന വിധികൾ നിർവഹിക്കാൻ അങ്ങ് ജീവാത്മാക്കളെ പഠിപ്പിക്കുകയും അതുവഴി എല്ലാ സൗഭാഗ്യങ്ങളും അവർക്കുമേൽ ചൊരിയുകയും ചെയ്യുന്നു. അങ്ങനെ വേദനിർദ്ദിഷ്ടമായ രീതിയിൽ അങ്ങ് പൂജിക്കപ്പെടുന്നു.
ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ യജ്ഞദാന തപം ഈ കാര്യങ്ങള് നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കരുത്. ഭഗവത്ഗീതയിൽ 18-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, യജ്ഞദാന തപ കർമ്മ ന ത്യാജ്യം. നമ്മൾ ത്യജിക്കാൻ പാടില്ല. നമ്മൾ എത്ര ഉയർന്ന ആത്മീയ പുരോഗതി നേടിയാലും ഈ യജ്ഞം, ദാനം, തപസ് ചെയ്യുക, ഈ പ്രവൃത്തികൾ നമ്മൾ ചെയ്യണം. ഇപ്പൊ ഒരു കർമ്മിയാണെങ്കിൽ പോലും കർമ്മി എന്തായിരിക്കണം ചെയ്യേണ്ടത്? കർമ്മം ചെയ്യുന്നത് അത് ഭഗവാന് വേണ്ടി ചെയ്യണം, അല്ലെങ്കിൽ അവൻ ഭൗതികതയിൽ മുങ്ങിപ്പോകും. അപ്പൊ യജ്ഞാർത്ഥാത് കർമ്മന, നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? ഞാൻ ഈ ചെയ്യുന്ന പ്രവൃത്തി ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പോ നമ്മളുടെ വേദശാസ്ത്രങ്ങളെല്ലാം വേദശാസ്ത്ര പ്രകാരം നമ്മളുടെ ചാതുർവർണ്ണ്യം, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, ഇങ്ങനെ 4ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ 4ആയിട്ട് തിരിച്ചിരിക്കുന്നത് ഈ 4 കൂട്ടരും ഭഗവാനെ ശരണം പ്രാപിക്കണം. 4 കൂട്ടരും ഭഗവാനെ ആരാധിക്കണം. അപ്പോഴാണ് ശരിക്കും മനുഷ്യ സമൂഹമാകുന്നത്. ഇതില്ലാന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഈ ഒരു 4 കൂട്ടരും ഭഗവാനെ സ്മരിക്കുന്നില്ല, ഭഗവാനെ ഭജിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെല്ലാം മൃഗങ്ങൾക്ക് തുല്യമാണ്. അപ്പൊ ഇന്നത്തെ ഈ സമൂഹം എന്ന് പറഞ്ഞാൽ മൃഗതുല്യമായിട്ടുള്ള ഒരു സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്. അവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും എന്താണ്? ഒരു കഴുതകളെ പോലെയും മറ്റു മൃഗങ്ങളെ പോലെയാണ് എന്ന് നമുക്ക് ആചാര്യന്മാര് പറയും. എല്ലാരും ശരീരബോധത്തിലാണ്. എല്ലാവർക്കും ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, എങ്ങനെ പണം ഉണ്ടാക്കാം, എങ്ങനെ പ്രശസ്തി കിട്ടണം. പണം, പ്രശസ്തി, സൗന്ദര്യം, ഇതിന്റെ എല്ലാം പുറകിലാണ് ആൾക്കാർ. അവര് മനസ്സിലാക്കുന്നില്ല നമ്മൾ ഈ ശരീരമല്ല ആത്മാവാണെന്ന് അറിയാതെ ജീവിക്കുകയാണ്. ഈ കലിയുഗത്തില് ഇങ്ങനെയുള്ള ആൾക്കാരെ തിരിച്ചു ഉദ്ധരിക്കാനായിട്ടാണ് ചൈതന്യ മഹാപ്രഭു വന്ന് നമുക്ക് എന്ത് പറഞ്ഞു തരുന്നത്? ഹരിനാമം തന്നു. അപ്പോ ഈ ഇങ്ങനെയുള്ള സ്വഭാവമുള്ള കലിയുഗത്തിലുള്ള ആൾക്കാർക്ക് ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോ നാസ്തേവ ഗതിറന്യത. മറ്റൊരു ഗതിയുമില്ല, ഈ ഹരി നാമം മാത്രം. കാരണം ഈ ഭൗതിക ലോകത്തുള്ള എല്ലാ ആൾക്കാരും ഭയങ്കര സെൽഫിഷാണ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമ്മളോട് സ്നേഹമുള്ള ഒറ്റ വ്യക്തിയില്ല. ഏറ്റവും ഉയർന്ന സ്നേഹം എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് അത് അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം മാത്രം. അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള ആ ഒരു സ്നേഹമാണ് ഭൗതിക ലോകത്തിലുള്ള ഉയർന്ന സ്നേഹം. ബാക്കി എല്ലാ സ്നേഹവും സെൽഫിഷാണ്. എനിക്ക് എന്ത് കിട്ടും, ഇവരിൽ നിന്ന് എനിക്ക് എന്ത് സഹായം കിട്ടും എന്ന് ഉള്ള ഉദ്ദേശത്തോടു കൂടിയായിരിക്കും ഏതൊരു വ്യക്തിയും നമ്മളെ സമീപിക്കുന്നത്. നമുക്ക് പുറമെ നല്ല സ്നേഹമുണ്ട്, കുറെ കാണുമെങ്കിലും അവിടെ എവിടെയും ഒക്കെ അവര് തിരിച്ച് എക്സ്പെക്ടേഷൻ ഉണ്ട്. എന്നാൽ ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത് അത് ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ, അത് ഭഗവാൻ മാത്രമാണ്. നമ്മളുടെ ഏറ്റവും ഉറ്റ സുഹൃത്തും നമ്മളുടെ ഏറ്റവും വലിയ അഭ്യുദയകാംക്ഷിയും അത് ഭഗവാനാണ്, അല്ലെ? ഇതിന്റെ എല്ലാം നിയന്താവായിട്ടുള്ള ആ ഭഗവാനാണ്. അപ്പൊ ഈ കൃഷ്ണാബോധ പ്രസ്ഥാനം ഈ പതീതരായിട്ടുള്ളവരെ ഹരേ കൃഷ്ണ മഹാമന്ത്രം കൊടുത്ത് അവരെ ഉദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്, ഭക്തസംഘം കൊടുക്കുകയാണ്. അങ്ങനെ അവർക്ക് ശുദ്ധ സത്വത്തിലേക്ക് ഉയർത്തി കൂടുതൽ കൂടുതൽ ഭക്തിയുത സേവനം ചെയ്യിപ്പിച്ച് അവരെ ഭഗവാന്റെ അടുത്ത് തിരിച്ചു കൊണ്ടുപോകാൻ സഹായിക്കുന്നതാണ് നമ്മളുടെ കൃഷ്ണാബോധ പ്രസ്ഥാനം. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ ഈ ലോകത്തുള്ള എല്ലാ വ്യക്തികളും ശരീരബോധത്തിലാണ്. നമ്മൾ ഈ ശരീരമല്ല, ആത്മാവാണ്. അവിടെ തന്നെ കാൽക്കുലേഷൻ തെറ്റി, അല്ലെ? നമ്മളൊരു കണക്ക് ചെയ്യുമ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് തന്നെ തെറ്റിയാൽ പിന്നെ നമ്മൾ 20 ലൈൻ കണക്കെല്ലാം ചെയ്തു വന്നാലും ഇനി ചെയ്യുന്നതെല്ലാം തെറ്റായിരിക്കും. അപ്പൊ നമ്മളുടെ ലോകത്തിലുള്ള എല്ലാവരുടെയും ഫസ്റ്റ് തെറ്റെന്താണ്? ഞാൻ ഈ ശരീരമാണെന്നുള്ള ബോധത്തിൽ പ്രവർത്തിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ തെറ്റ്. അവിടെ തന്നെ തെറ്റി. പിന്നെ നമ്മൾ എന്തൊക്കെ കാണിച്ചു കൂട്ടിയാലും നമുക്ക് ഫൈനൽ റിസൾട്ട് അവസാനം നമുക്ക് ഒരു സംതൃപ്തിയും ലഭിക്കില്ല. എന്നാൽ നമ്മൾ ആത്മാവാണ്, ഭഗവാന്റെ അംശമാണ്. ഞാൻ ചെയ്യേണ്ട പ്രവൃത്തി അത് ഭഗവാനെ സന്തോഷിപ്പിക്കാനാണ് ചെയ്യേണ്ടത്, ഞാൻ ചെയ്യേണ്ടത് ഭഗവാന് വേണ്ടിയാണ്. ആ ബോധത്തോടു കൂടി നമ്മൾ ചെയ്യുമ്പോൾ പയ്യെ പയ്യെ നമ്മൾക്ക് മനസ്സിലാകും നമ്മൾ ആരാണ് എന്ന്. നമ്മളും ഭഗവാനുമായിട്ടുള്ള ബന്ധം നമുക്ക് തിരിച്ച് മനസ്സിലാക്കി ഭഗവാൻ തരും. അപ്പൊ ഭഗവാൻ ആരാണ്? ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത്
രാമനായിട്ടും കൃഷ്ണനായിട്ടും മത്സ്യമായിട്ടും പൂർണ്ണമായിട്ടും എല്ലാം അവതരിച്ച ഈ ഭഗവാൻ ഒരിക്കലും ഭൗതിക ശരീരമെടുത്ത് വന്നതല്ല. അദ്ദേഹം ഏത് അവതാരം എടുത്താലും ശുദ്ധ സത്വമായിട്ടുള്ള ആത്മീയ ശരീരത്തിലാണ് അദ്ദേഹം ഇവിടെ വരുന്നത്. എന്നാൽ ഇന്നുള്ള ആൾക്കാർക്കൊന്നും ഇത് അറിയില്ല. ഭഗവാൻ വന്നത് തന്നെ അവര് തെറ്റായിട്ടാണ് വ്യാഖ്യാനിക്കുന്നത്. ഇപ്പൊ ഭഗവത്ഗീതയ്ക്ക് തന്നെ, ഭഗവത്ഗീത ബുക്ക് നമ്മള് പണ്ടൊന്നും നമുക്ക് ഏത് ഭഗവത്ഗീത എന്നൊന്നും അറിയില്ല. ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയ ഒരു ഭഗവത്ഗീത ബുക്ക് കണ്ടാൽ ആരാ എഴുതിയ, എന്തുവാ എഴുതി, ആരുടെയാണെന്നൊന്നും നോക്കാതെ വാങ്ങിച്ചങ്ങ് വെക്കും. പക്ഷെ അത് വായിക്കുമ്പോൾ മനസ്സിലാവും അതിലെല്ലാം അവരവരുടെ ഇന്റർപ്രിട്ടേഷൻസ് ആണ് കൊടുക്കുന്നത്. ഗുരുശിഷ്യ പരമ്പരയിൽ കൂടിയുള്ള ഗുരുവിൽ കൂടെ അല്ല നമ്മൾ ഭഗവത്ഗീത മനസ്സിലാക്കുന്നത് എന്നുണ്ടെങ്കിൽ ചിലര് പറയും ഭഗവാൻ ഒരു എന്താണ് ഒരു സാധാ വ്യക്തിയാണ്, എന്നാൽ ഒരു ധർമ്മിഷ്ഠനായിട്ടുള്ള വ്യക്തിയാണ്, അല്ലെ ഇതൊരു കൺസെപ്റ്റ് ആണ്, അല്ല ഭഗവാന് ഒരു ശരിക്കുമുള്ള ഭഗവാൻ കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണ് ഈ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ പറയുന്നില്ല. അതുപോലും ഒരു കഥാപാത്രമായിട്ടാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാരണം അവർക്ക് ആ ഒരു ജ്ഞാനമില്ല. അവരുടെ ഊഹാപോഹങ്ങളിലൂടെ ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ, അവരുടെ എക്സ്പീരിയൻസ് ഭൗതികമായിട്ട് ശാരീരിക ബോധത്തിലുള്ള എക്സ്പീരിയൻസേ അവർക്കുള്ളൂ. ആ എക്സ്പീരിയൻസിലാണ് അവരിതെല്ലാം പറയുന്നത്. എന്നാൽ ആത്മീയ ബോധമുള്ള ഒരു വ്യക്തിയിലൂടെ മനസ്സിലാക്കിയാലേ, നമുക്ക് ആ പരമ്പരയിലൂടെ മനസ്സിലാക്കിയാലേ ഭഗവാൻ ഈ വരുന്നതും ആത്മീയ ശരീരത്തോടു കൂടിയാണ് ഭഗവാൻ വരുന്നത്. ഭഗവാൻ ഇവിടെ വരേണ്ട ഒരാവശ്യമില്ല. പക്ഷെ നമ്മളോടുള്ള അഗാധമായിട്ടുള്ള കാരുണ്യം തരാനായിട്ട്, തിരിച്ച് നമ്മളെ ഭക്തന്മാർക്ക് ആനന്ദം കൊടുക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും ഭഗവാൻ ഇങ്ങനെ പല അവതാരങ്ങളായിട്ട് ഇവിടെ വരികയാണ്. അപ്പൊ ഏത് രൂപത്തിൽ ഭഗവാൻ വന്നാലും അതെല്ലാം ആത്മീയമാണ്. എന്നാൽ ഇന്നത്തെ സമൂഹം എല്ലാം ശരീരബോധത്തിലാണ്. ഇന്ന് തന്നെ നമുക്കറിയാം, നമ്മളുടെ പൊളിറ്റിക്സിൽ നമ്മളെ രാജ്യം ഭരിക്കുമ്പോഴും നമ്മളെ നാട് ഭരിക്കുന്നവരും നമുക്ക് എല്ലാ സൗകര്യങ്ങളും ശരീരത്തിനുള്ള സൗകര്യങ്ങളെ തരുന്നുള്ളൂ. ആത്മാവിനുള്ളതായിട്ട് ഒന്നും തരുന്നില്ല. പല പല ഇസം പറഞ്ഞ കമ്മ്യൂണിസം, ഹ്യൂമാനിസം, അങ്ങനെ പല ഇസംസ് പറഞ്ഞിട്ട് നമുക്ക് ഇതെല്ലാം സുഖം തരും എന്ന് പറഞ്ഞുള്ള തെറ്റായിട്ടുള്ള, ഇപ്പൊ പരസ്യം എടുത്താലും ഓരോ പ്രോഡക്റ്റ് പരസ്യം എന്തോ കാണിക്കുന്നത്, ഇത് ഉപയോഗിച്ചാൽ നമുക്ക് സന്തോഷം കിട്ടും, നമുക്ക് എല്ലാം ആനന്ദം ലഭിക്കും, അത് കിട്ടും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് ഓരോന്നോരോന്നും നമ്മളെ ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ വാങ്ങിപ്പിക്കുകയാണ്. അതെല്ലാം ശരീരബോധത്തിലാണ്. അപ്പൊ ഇതെല്ലാം ഇവിടെ നമ്മുടെ ഭാഗവതം പറയുന്ന ഇതെല്ലാം മൃഗങ്ങളുടെ സൊസൈറ്റി ആണെന്ന് പറയുന്നത്. മൃഗങ്ങളുടെ ഒരു സമൂഹമാണ്. മനുഷ്യ സമൂഹം എന്ന് പറഞ്ഞാൽ അവർ ഭഗവാനെ ആരാധിക്കുന്നവർ മാത്രമേ മനുഷ്യ സമൂഹമാവുന്നുള്ളൂ. ഇപ്പൊ ഈ കലിയുഗത്തിൽ എല്ലാരും എന്താണ് പ്രായണേ അല്പായുസ സഭ്യ കലോ അസ്മിൻ പ്രായണേ അല്പായുസ സഭ്യ കലോ അസ്മിൻ ജനേ യുഗ മന്ദ സുമന്ദമതയോ മന്ദഭാഗ്യാഹി ഉപദ്രത. അപ്പം എപ്പോഴും നമ്മൾ ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. നമുക്ക് ശരിയേത് തെറ്റേത് എന്ന് മനസ്സിലാകാത്ത ഒരു കാലഘട്ടത്തിലാണ്. ആയുസ് കുറവാണ്, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ആൾക്കാര് ശരി തെറ്റായിട്ടും തെറ്റ് ശരിയായിട്ടും കരുതി ജീവിച്ചു പോവുകയാണ്. അതാണ് ഇവിടെ ഭഗവാൻ ഒരുപാട് അവതാരങ്ങൾ എടുക്കുന്നുണ്ട്. അവയ്ക്കൊക്കെ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതമായിട്ടുള്ള ദിവ്യ ശരീരമാണ്, അല്ലാതെ നമ്മളുടെ പോലത്തെ ശരീരമല്ല എടുക്കുന്നത്. ഇങ്ങനെ പ്രത്യക്ഷപ്പെടുമ്പോൾ അനുഷ്ഠാന ക്രിയകൾ, അഷ്ടാംഗ യോഗം, തപസ്, വ്രതങ്ങൾ, ഒടുവിൽ ഭഗവത് ചിന്തയിൽ മുഴുകി നിർവൃതി അനുഭവിക്കുന്ന സമാധി എന്നിങ്ങനെ വേദങ്ങൾ നിർദ്ദേശിക്കുന്ന വിധികൾ നിർവഹിക്കാൻ അങ്ങ് ജീവാത്മാക്കളെ പഠിപ്പിക്കുന്നു. അങ്ങനെ ഈ എല്ലാ സൗഭാഗ്യങ്ങളും അവർക്ക് മേൽ ചൊരിയുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ ഈ ഒരു കാര്യം പഠിപ്പിക്കാനും നമുക്ക് സൗഭാഗ്യം തരാനും ആയിട്ടാണ് ഇങ്ങനെ ഒരു അതീന്ദ്രിയ രൂപത്തിൽ തന്നെ ഭഗവാൻ ഇവിടെ വരുന്നത്. നമുക്കിനി ഈ ഒരു അവസാനത്തെ ഈ ശ്ലോകം കൂടെ നോക്കിയിട്ട് ഇന്നത്തെ ക്ലാസ് നിർത്താം. സത്വം ന ചേഥാ തരിതം നിജം ഭവേത് വിജ്ഞാനമജ്ഞാനഭിതാപമാർജനം ഗുണപ്രകാശൈരനുമീയത്തെ ഭവാൻ പ്രകാശത്തെ യസ്യ ച യേന വാ ഗുണാ.
സീതാ മാതാജി വായിച്ചു. മാതാജി ഇതൊന്ന് മുകളിലേക്കാക്കോ സ്ക്രീന്. ഓക്കെ. ഹരേ കൃഷ്ണ. അല്ലയോ സർവകാരണകാരനായ ഭഗവാനെ, ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതമാണ് അങ്ങയുടെ അതീന്ദ്രിയ ശരീരം. അങ്ങനെയല്ലെന്ന് വരികിൽ ഒരുവന് ഭൗതിക വസ്തുക്കളും അതീന്ദ്രമായതും തമ്മിൽ വ്യത്യാസം അറിയുവാൻ കഴിയുകയില്ല. ഭൗതിക പ്രകൃതിയുടെ നിയന്താതാവായ അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് മാത്രമേ അങ്ങയുടെ അതീന്ദ്രിയ പ്രകൃതി മനസ്സിലാക്കുകയുള്ളൂ. അങ്ങയുടെ അതീന്ദ്രിയ സ്വരൂപം കണ്ടറിഞ്ഞ് സ്വാധീനിക്കപ്പെടാത്തവർക്ക് അങ്ങയുടെ അതീന്ദ്രിയ പ്രകൃതി മനസ്സിലാക്കുവാൻ വലിയ പ്രയാസമായിരിക്കും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ മനസ്സിലാക്കണമെങ്കിൽ എങ്ങനെ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റൂ? നമ്മളെ ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകത്തില് പറയുന്നുണ്ട്, ഏത് രീതിയിൽ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ? നമ്മളുടെ ബുദ്ധി കൊണ്ടാണോ? നമുക്ക് ഒരുപാട് ബുദ്ധി, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ധനം, നമുക്ക് ഒരുപാട് സൗന്ദര്യം, ഒരുപാട് ഭക്തി കൊണ്ട് മാത്രം മാതാജി. കൊണ്ട് മാത്രം. അതാണ് ഭക്തിയാമ അളവഴിഞ്ഞ കൃഷ്ണഭക്തി കൊണ്ട് മാത്രം. അതെ, ഭക്തിയാമാം അഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വതഃ. ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ത്രിഗുണങ്ങളിൽ ബന്ധിക്കപ്പെട്ട നമുക്ക് എത്ര 1000 വർഷങ്ങൾ എടുത്താൽ പോലും നമ്മള് ഊഹാപോഹങ്ങളിലൂടെ നോക്കിയാൽ ഒന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ ഈ ത്രിഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ. നമ്മൾ ഭക്തി ചെയ്യുമ്പോൾ ഭഗവാൻ നമ്മളോട് കാരുണ്യം ചെയ്യും. ശരി, അവൻ എന്നെ മനസ്സിലാക്കിക്കട്ടെ എന്ന് ഭഗവാൻ തന്നെ വിചാരിച്ചാലേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ. അല്ലാതെ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ഭാവത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോ ഭഗവാന് അനേകം രൂപങ്ങളുണ്ടല്ലേ. അപ്പൊ പല രൂപത്തില് രാമചന്ദ്രനായിട്ട്, നരസിംഹനായിട്ട്, കൃഷ്ണനായിട്ട്, ബലരാമനായിട്ട്, ഇതെല്ലാം അതീന്ദ്രിയ രൂപമാണ്. അപ്പം ഈ രൂപങ്ങളെല്ലാം കാലാതീതമായിട്ടുള്ളതാണ്. അപ്പൊ ഈ കാലാതീതമായിട്ടുള്ള ഈ രൂപങ്ങളെ മനസ്സിലാക്കാൻ അത് ഭഗവാൻ സ്വയം നമുക്ക് ആഗ്രഹിച്ച് ശരി അവൻ മനസ്സിലാക്കട്ടെ എന്ന് ചിന്തിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. അങ്ങനെ ഭഗവാൻ ചിന്തിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുത സേവനം ചെയ്യണം. അപ്പൊ ഈ ഒരു ഭക്തൻ ഭക്തിയുത സേവനം ചെയ്ത് അവൻ അതീന്ദ്രിയമായിട്ടുള്ള ഭാവം മനസ്സിലാക്കി, ഭഗവാന്റെ പ്രസൻസ് മനസ്സിലാക്കി, അവൻ ഈ ഭക്തിയുത സേവനത്തിലുള്ള നിയമങ്ങളൊക്കെ പാലിച്ച് പോകുമ്പോൾ മാത്രമാണ് അവന് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾ മുക്താത്മാക്കളാണ്. ഈ ഭൗതിക ലോകത്ത് നിൽക്കുന്നെങ്കിലും അവരുടെ അവബോധം ആത്മീയമാണ്. ആത്മീയ അവബോധത്തോടു കൂടി നിൽക്കുന്നവരാണ്. അപ്പൊ ഈ ഒരു പ്രക്രിയ ഭക്തിയുത സേവനം ചെയ്താൽ നമ്മൾ ശുദ്ധീകരിക്കപ്പെടും. അങ്ങനെ നമ്മൾ ശുദ്ധീകരിച്ചാലേ നമുക്ക് ഭഗവാനെ കാണാൻ പറ്റൂ. ചില ആൾക്കാർ പറയും, ഭഗവാനുണ്ടോ? എങ്കിൽ എവിടെ? എനിക്ക് കാണിച്ചു തരൂ. എന്ത് യോഗ്യതയാണ്? നമുക്ക് പ്രേമാഞ്ജനം കൊണ്ടേ ഭഗവാനെ കാണാൻ പറ്റൂ. നമുക്ക് ആ അഞ്ജനമില്ല. നമ്മളുടെ ഉള്ളു മൊത്തവും കാമക്രോധ മോഹലോഭം കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോൾ ആ പരിശുദ്ധമായിട്ടുള്ള ഭഗവാനെ കാണാൻ സാധിക്കില്ല. നമ്മളുടെ ഉള്ളു ശുദ്ധീകരിക്കട്ടെ. കാണാനുള്ള പ്രക്രിയ അതാണ്. പ്രഭുപാദരുടെ അടുത്ത് ചോദിക്കുമ്പോൾ പറയും, പ്രഭുപാദർ പറയും, എനിക്ക് കാണാം, നിങ്ങൾക്ക് കാണണമെങ്കിൽ ആ കാണാനുള്ള പ്രക്രിയ ഞാൻ പഠിപ്പിച്ചു തരാം. അത് ചെയ്താൽ നിങ്ങൾക്കും കാണാം. അപ്പൊ ഭഗവാനെ കാണണമെങ്കിൽ നമ്മൾ ഭക്തിയുത സേവനം ചെയ്ത് ശുദ്ധീകരിക്കപ്പെടുമ്പോൾ നമുക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭഗവാന്റെ ദർശനം നമുക്ക് ലഭിക്കും. അപ്പൊ ഭഗവാന്റെ അവതാരം തന്നെ നമുക്കറിയാം അല്ലെ, 4 കൈകളുള്ള രൂപത്തിലാണ് ഭഗവാൻ വരുന്നത്. അപ്പം ഇവിടെ പറയുന്നുണ്ട് ഭഗവാൻ എന്താണ്, ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട് ഭഗവാൻ പുരാണനാണ് എന്ന് പറയുന്നുണ്ട്. പുരാണൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് വയസ്സായ വ്യക്തിയാണ്. അപ്പൊ നമ്മളുടെ കൺസെപ്റ്റില് വയസ്സായ വ്യക്തി എന്ന് പറഞ്ഞാൽ മുടിയൊക്കെ നരച്ച് പല്ലൊക്കെ പോയി കൂനി ഇരിക്കുന്ന വളരെ മുഖമൊക്കെ ചുളുങ്ങിയ ഒരു വ്യക്തിയാണ്. പക്ഷെ ബ്രഹ്മസംഹിതയിൽ വേറൊരു കാര്യം പറയുന്നുണ്ട്, അദ്ദേഹം ഏറ്റവും നവയൗവനമാണെന്നും പറയുന്നുണ്ട്. വയസ്സായതുമാണ്, ഒരുപാട് പുരാതനനായിട്ടുള്ളവനാണ്, നവയൗവനനായിട്ട്. അപ്പൊ രണ്ടും കോൺട്രഡിക്ഷൻ ആണ്. അപ്പൊ ഇതൊരു സാധാരണ ബുദ്ധി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളതല്ല. കാരണം ഭൗതിക കാര്യത്തിൽ നമുക്ക് കാണുമ്പോൾ അതെങ്ങനെ വയസ്സായ ഒരാൾ യൗവനത്തിൽ വരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കും. അപ്പം ഭഗവാന്റെ രൂപം
നാമം, ഗുണം, ലീലകൾ ഇതെല്ലാം അതീന്ദ്രിയമാണ്. ഇതെല്ലാം ഒന്ന് തന്നെയാണ്. ഭഗവാന്റെ രൂപവും നാമവും എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോ ആ ഭഗവാനെ നമ്മള് ശരണം പ്രാപിക്കുക. അങ്ങയുടെ അതീന്ദ്രിയ പ്രകൃതി അങ്ങയുടെ അതീന്ദ്രിയ സ്വരൂപം കണ്ടറിഞ്ഞ് സ്വാധീനിക്കപ്പെടാത്തവർക്ക് അങ്ങയുടെ അതീന്ദ്രിയ പ്രകൃതി മനസ്സിലാക്കാൻ വളരെ പ്രയാസമായിരിക്കും. ഇപ്പൊ മൂഢരായിട്ടുള്ള വ്യക്തികൾക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കില്ല. ആത്മീയമായിട്ടുള്ള പുരോഗതി ലഭിച്ചവർക്ക് മാത്രമേ. അത് നമ്മളുടെ അക്കാഡമിക്സ് പണ്ഡിതൻ, ഞാൻ വലിയ സ്കോളറാണ്, ഞാൻ സയന്റിസ്റ്റ് ആണ്, എനിക്ക് ഒരുപാട് വിദ്യാഭ്യാസമുണ്ട്, ഇതൊന്നുമല്ല. ഭക്തി മാത്രമേ ഉള്ളൂ. ഭക്തി ഇതൊന്നിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ഭക്തി പൂർണ്ണമായി ഇൻഡിപെൻഡന്റ് ആണ്. നമ്മൾക്ക് ആ ഒരു ആഗ്രഹം വന്നാൽ മതി. ആചാര്യനില് ശരണം പ്രാപിച്ച ആചാര്യനിലൂടെ നമ്മൾ പഠിച്ച് ഭക്തിയുത സേവനം ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇതെല്ലാം ആചാര്യന്മാര്, നമ്മളുടെ ഷഡ്ഗോസ്വാമിമാര്, മറ്റ് ആചാര്യന്മാര്, ഇവരെല്ലാരും അവരുടെ ജീവിതം എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇതെല്ലാം എഴുതിയിട്ടുണ്ട്. ഒരുപാട് സമയം ഭഗവാനെ കുറിച്ച് എഴുതി എങ്ങനെ ഭഗവാനിലെത്താം. നമ്മൾ ഈ ഭക്തിരസാമൃത സിന്ധു, ഉപദേശാമൃതം, അങ്ങനെ ഹരിഭക്തി വിലാസ്, എങ്ങനെ നമുക്കൊന്നും ഇനി റിസർച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതെല്ലാം ആചാര്യന്മാർ എഴുതി തന്നിട്ടുണ്ട്. അവര് തന്നേക്കുന്നത് നമ്മൾ കണ്ണടച്ച് അതുപോലെ അങ്ങ് പ്രവർത്തിച്ചാൽ മതി. ആ തരുന്ന നിർദ്ദേശം പ്രവർത്തിച്ച് ഭക്തിയുത സേവനം ചെയ്താൽ തീർച്ചയായിട്ടും ആ അതീന്ദ്രിയ ഭാവത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് വിചാരിക്കണം, ഞാൻ ഇത്രയും നാളൊക്കെ നാമം ജപിച്ചല്ലോ, എന്നിട്ട് എന്താ ഒന്നും നടക്കാത്തത്? കാരണം നമ്മളുടെ നാമജപം അപരാധത്തോടു കൂടിയുള്ള നാമജപമാണല്ലേ. അപ്പൊ നമുക്ക് ഒരുപാട് പ്യൂരിഫൈ ചെയ്യാനുണ്ട്. അങ്ങനെ ഒറ്റ രാത്രി കൊണ്ട് കിട്ടുന്നതല്ല. നമുക്ക് ക്ഷമ വേണം. നമ്മള് ഈ നിർദ്ദേശങ്ങളൊക്കെ മടി കൂടാതെ നമ്മളുടെ അതേപോലെ കരിഷ്യേ വചനം തവ എന്ന് അർജുനൻ പറഞ്ഞ പോലെ ഭഗവാൻ എന്ത് പറയുന്നു അതുപോലെ ഞാൻ ചെയ്യുന്നു. അതുപോലെ ആചാര്യന്മാർ എന്താണോ നിർദ്ദേശിച്ചത് അതിലൊരു പാകപ്പിഴ കൂടാതെ അതെല്ലാം അതുപോലെ നമുക്ക് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു അതീന്ദ്രിയ രൂപം നമുക്ക് ഭഗവാന്റെ കാണാൻ സാധിക്കും. നമുക്ക് നമ്മളുടെ സ്വരൂപം മനസ്സിലാക്കി നമുക്ക് തിരിച്ചു ഭഗവത്ധാമത്തിലേക്ക് എത്താനും സാധിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. മാതാജി, നമ്മളെ ഈ ഭാഗവതം ഒരു ഡൗട്ട് ഉണ്ട്. അത് ചോദിച്ചോട്ടെ. ഈ ഭാഗവതം ക്ലാസ് സൺഡേ മൺഡേ അല്ലേ? ഇതിപ്പം ഭാഗവതം ക്ലാസ് അല്ല പ്രഭു. നമ്മളിപ്പോ എടുക്കുന്നത് ഭക്തി സദാചാർ ക്ലാസ് ആണ്. ഇത് വ്യാഴാഴ്ച മാത്രമേ ഉള്ളൂ. അല്ലാതെ ഭാഗവതം ക്ലാസ് എല്ലാ ദിവസവും രാവിലെ 7 തൊട്ട് 8 മണി വരെ ഉണ്ട്. എല്ലാ ദിവസവും ഉണ്ട് രാവിലെ. എല്ലാ ദിവസവും ഉണ്ട്. അതെടുക്കുന്നത് പ്രഭു അല്ലേ? പ്രഭുവാണ്. സോറി, ഇത് വേറെ സബ്ജക്റ്റ് ആണ് അല്ലേ? ഇത് ഭാഗവതത്തിലെ ചെറിയ സെലക്ട് ചെയ്ത ചില ഭാഗങ്ങൾ മാത്രം എടുക്കുന്നതാണ്. പ്രാർത്ഥനകൾ മാത്രമേ എടുക്കണം. ഇത് വ്യാഴാഴ്ചത്തെ വ്യാഴാഴ്ചത്തെ. അല്ലേ? അതെ അതെ. ഓൺലി തേഴ്സ്ഡേ. പിന്നെ സൺഡേ ആൻഡ് മൺഡേ ഇത് അല്ലേ ഭാഗവതം നമ്മുടെ സാധാരണത്തെ? സൺഡേ മൺഡേ അല്ല, ഡെയിലി ഭാഗവതം ഉണ്ട് 7 മണി തൊട്ടുള്ള. 7 മണി തൊട്ടിട്ട്. ഓക്കെ. സൺഡേ മൺഡേ തേർഡ് ലെവൽ ക്ലാസ് ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. അതെ, യെസ്, തേർഡ് ലെവൽ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അത് വേറെ ബുക്കാണ് പ്രഭു. അത് ഭാഗവതം അല്ല, അത് ലെവൽ 3. ലെവൽ 3 എന്ന് പറയുമ്പോൾ നമ്മൾ ഉപദേശാമൃതം, ഈശോപനിഷത്ത്, ഭക്തിരസാമൃത സിന്ധു ആ ബുക്കുകളാണ് നോക്കുന്നത്. ഓക്കെ ഓക്കെ, മനസ്സിലായി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി.